Madhava Krishna Madhusudana Krishna Madhava Krishna Madhusudana Krishna Madhava Krishna Madhusudana Krishna Madhava Krishna Yadava Krishna Yeru Nandana Krishna Yadava Krishna Madhava Krishna Madhusudana Krishna Madhava Krishna Madhusudana Krishna Jaya Radhe Jaya Radhe Jaya Radhe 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 Jaya Radhe Jaya Radhe, Jaya Radhe, Radhe Radhe, Jaya Radhe, Radhe Radhe, Radhe Radhe, Radhe Radhe, Jaya Radhe, Radhe Radhe, Radhe Radhe Radhe, Madhava Krishna, Madhusudana Krishna, Madhava Krishna, Madhusudana Krishna. Yadava Krishna Yedu Nandana Krishna Madhava Krishna Madhusudana Krishna Madhava Krishna Madhusudana Krishna Manamogana Krishna Manamogana Krishna सर्वत्र गोविंद नाम संकीर्तनम गोविंद गो जय गो सद्गुरुनाथ महाराज की जय हरे रामेति कृष्णेति नाम संकीर्तनम सदा लोकक्षेमाय कुर्वन्तं प्रेमिकं सद्गुरुं भजे നമ്മുടെ ജീവിതത്തിൽ ആദ്യം നമുക്ക് വേണ്ടത് ഗുരുവാണ് സദ്ഗുരു നമുക്ക് കിട്ടണം குரவோ பகவசந்தி சிஷ்ய வித்தாபஹாரகாஹ குரோ விரலா லோகே சிஷ்ய ஹிருத்தாபஹாரகாஹ நிறச்சும் குருக்கன்மார் இப்போ உண்டு இப்போ குருக்களும் குருஜி பயம் பின்ன ஆச்சாரியாணி ஆச்சாரியன் பின்ன ஸ்திரீகளும் நினைச்ச ஆச்சாரியன்மார்க்கு உண்டு எல்லாம் சிஷ்யனாவன் இப்போ ஆர்க்கும் தாத்பரியம் இல்லை ஒரு பிராவசியம் ஒரு ஆளுடைய அடுத்து நம்ம வாய்ச்சு கழிஞ்சால் பின்ன பின் அவர் ஆச்சாரியனாகும் இங்கே நினைச்சும் ஆச்சாரியம் அது வேண்டதான அத்தையும் ஜனங்கள் உண்டல்லோ எந்தாலும் கூடுதல் ஆச்சாரியமாக எங்கேயான ஈ ஸ்லோகத்தில் பயணும் குரவோ பகவசந்தி சிஷ்ய வித்தாபஹாரகாக சிஷ்யன் வித்தம் பணம் ஸ்வீகரிக்க தட்சிண ஸ்வீகரிக்க உள்ள ஆச்சாரியன்மரான கூடுதல் உள்ளு சிஷ்யன் வித்தம் அபகரிக்காத சிஷ்யன் ஹிருத்தாபஹாரகா சிஷ்யன் ஹிருதயத்தில் இருக்கிற தாபத்தை ஹரிக்கிற ஆச்சாரியமர் குறச்சே உள்ளு குரவோ விரலா லோகே சிஷ்ய ஹிருத்தாபஹாரகாஹ இல்லைங்கில் சிஷ்ய வித்தாபஹாரகாஹ சிஷ்யன் உள்ளிலுள்ள தாபத்தை ஹரிக்கிற ஆச்சாரியன்மார் குறச்சே உள்ளு அங்கே உள்ள நல்ல ஆச்சாரியன்மரா நம்ம ஆதரிக்கணும் அவரை அவருடைய அடுத்து செல்லணும் என்னான உபநிஷத்து பரையணும் பரீட்சி லோகான் கர்மச்சிதான் பிராமணோ நிர்வேதமாயான் நாஸ்தியகிருதக்ருதேன தத் விஜயானார்த்தம் சகுருமேவா விகச்சேத் சமிப்பாணி ஸ்ரோத்ரியம் பிரம்மனிஷ்டம் இலோகத்தில் வர்ண பலவிதமாய சங்கடங்களை கண்டு நம்ம எந்த உண்டாக்கியாலும் அது நஸ்வரமான மனசிலாக்கி ஒரு ஜீவன் குருநாதன் அடுத்து செல்லணும் என்னான மந்திரம் பரையணும் இப்போ நல்ல ஆச்சாரம் பண்டத்தை குரு குரு மாத்தமே பரஞ்சிருந்தோம் இப்போ எந்த பரையணும் சத்குருன்னு பரையண்ட் சேர்த்து பரையண்ட் எந்த கொண்டு சத்குரு பரையண்ட் வந்து சில அசத்து குருக்கன்மரும் உண்டாயிட்டு அது உண்டாயிருக்கும் சத்குருன்னு சேர்த்து பரையணும் எந்தாலும் அங்கே உள்ள நல்ல குருநாதன்மரை ஆசிரியக்கணும் ஆ குருநாதன் மகிமையில் நின்னான இவட பாகவத மாஹாத்யம் தொடங்கணும் சிந்தாமணில் லோக சுகம் சுரத்ருஸ்வர்க சம்பதம்
பிரயச்சதி குரு பிரீதா வைகுண்டம் யோகி துல்லபம். லோகத்தில் பல சாதனங்கள் உண்டு. சிந்தாமணின்னு ஒரு மணி உண்டு, அது கையில் வச்சால் சிந்திச்சது எல்லாம் நமக்கு கிட்டும். ஆ சிந்தாமணி கையில் வச்சு எனக்கு நல்ல காபி கிட்டியால் கொள்ளலாம் விசாரிச்சால் பின்ன காபி கிட்டும். பின்ன சாயோ எந்தக்கே எந்த அவசியமோ நல்ல எனக்கு நல்ல இன்னோவா காரு வேணும் விசாரிச்சா மதி காரு கிட்டும். இச்சிந்திச்சதுக்கே கொடுக்குற ஒரு மணி உண்டு சிந்தாமணி. இது எவடையான சோதிக்காது, அது சொர்க்கத்திலான, இவட நம்ம பூமி இல்லையே. சிந்தாமணி ஈ பூலோகத்தில் இருக்கிற சுகமொக்கே நமக்கு தரும். பின்ன ஒரு மரம் உண்டு கல்பக விரட்சம் சுரத்ருகு ஸ்வர்க சம்பதம். சொர்க்கத்தில் இருக்கிற சுகங்கள் போலும் தருண மரமான ஆ கல்பக விரட்சம். ஆ மரத்தின் அடுத்து இருந்து எனிக்கு பகவான காரணமும் விசாரிச்சால் அது கிட்டுள்ள. ஈ எல்லாருக்கும் எல்லாம் கொடுக்கிறது பகவான் அல்லே, ஆ பகவானை கொடுக்கானுள்ள கழிவு ஈ மரத்தினும் சிந்தாமணிக்கும் இல்லையே. இப்போ நல்ல குருநாதனை ஆசிரிச்சா மதி. பிரயச்சதி குரு பீதா வைகுண்டம் யோகி துல்லபம். காரணம் ஈ சிந்தாமணியும் கல்பக விரட்சமும் எந்த சிந்திச்சாலும் நமக்கு கொடுக்கும், அது கிட்டிட்டு காரியம் இல்லையே. இதா காரணம் நம்ம நல்லது சிந்திக்காரிலே நாலு நல்லது சிந்திக்கும்போது சீத்த சிந்தைகள் நாலு உண்டாகும். இப்போ நல்லது சிந்திக்கிறது மாத்திரம் நடக்கொண்ட ஒரு நல்ல கல்பக விரட்சம் ஆறானா சோதிச்சால் குருநாதனானா, ஆ குருநாதனை ஆசிரியச்சால் ஆ குருநாதன் நமக்கு பகவானத்தனை உள்ள கையில் கொடுத்தேக்கும். ஒரு உதாரண கதை பண்ணாலும் மனசிலாகும் குருநாதன் மகிமை. தமிழ் பண்டு ராமானுஜாச்சாரியன் மூணு பிரதான சித்தாந்தங்களான அத்வைதம் விசிஷ்டாத்வைதம் துவைதம், ஈ மூணு சித்தாந்தங்களும் ஒரே ஆச்சாரியனான வேற வேற ரூபத்தில் வந்து பரஞ்சு கொடுத்து. அதது காலகட்டத்தில் ஸ்ரீ ராமானுஜாச்சாரியன் கால சமயத்து அது ஸ்ரீரங்கத்திலாயிருந்த அப்போ அப்படின் வலிய ஒரு யுத்தம் மல்யுத்தம் செய்யுன ஒரு ஆள் உண்டாயிருந்த தனுர்தாஸ் என்னன்னா அது பேர் தனுர்தாசன் என்னான பேர். தமிழில் படியும் பிள்ளை உறங்கா வில்லிதாசர் வில் நல்ல யுத்தம் செய்யுன ஆளான. அத்தேகத்தின் யுத்தம் காணான் ஆயிரக்கணக்கான ஆள்கள் உண்டாகும். அத்த வலிய ஃபேமஸாய யுத்தம் செய்யுன பண்டொக்கே மல்யுத்தம் நடத்தாறுண்டு. அங்கே மல்யுத்தத்தில் வரும்போது பீமன் கீச்சகனை கொண்டதும் அவட விராட தேசத்தில் ஒரு மல்யுத்த காரணம் கொண்டதொக்கே மகாபாரதத்தில் நமக்கு காணாம். அத்தேகத்தின் மல்யுத்தம் காணான் ஆயிரம் ஆள்கள் வரும். ஸ்ரீ ராமானுஜாச்சாரியன் பிரபாஷணம் செய்யும்போது ஒரு நூறு ஆள்காரே இருக்கோ. இப்போ ராமானுஜாச்சாரியன் சோதிச்சு தெரியும் தரக்க எங்கோட்டா போகணும், அவட மல்யுத்தம் காணான் போகணும். பஷே ஆ மல்யுத்தம் செய்யுன ஆ தனுர்தாசன் ஒரு திவசம் ஸ்ரீரங்கத்தில் வந்தப்போ எல்லாரும் அத்தப்பட்டு நோக்கணும். எந்த காரணம் அத்தேகம் அத்தேகத்தின் பாரியைக்கு இங்கே கொட பிடிச்சி போகணும். வலிய மல்யுத்த வீரனானா பட்சே தன் பாரியைக்கு கொட பிடிச்சி பின்னில் போகணும். பண்டு அங்கே பிடிக்காரில்லையே, இப்போ எல்லாரும் பிடிச்சி போகணுண்டு குழப்பில்லையே. பண்டு அங்கே போகாறில்லையே. அப்போ ராமானுஜாச்சாரியன் ஆ தனுர்தாசனை விழிச்சு நின்றே யுத்தம் காண ஆயிரக்கணக்கான ஆள்கள் வரும்போல் நீ சொந்தம் பாரிக்கு இங்கே கொடை பிடிச்சி போயால் அதுக்கு எனக்கு லஜ்ஜ இல்லையே. அப்போ பண்ணு தனுர்தாஸ் எந்தாலும் எந்த பலத்தக்கால் எந்த பாரியட கண்ணினான கூடுதல் பலம். ஈ கண்ணிண்ட அழகு ஒன்று நோக்கியால் வந்து எல்லாரும் தாழ வீழும். ஞான யுத்தம் செய்து வீழ்த்துன ஆள்க்கார போலும் ஒரு நோட்டம் கொண்டு வீழ்த்துன கண்ணழகு உள்ள ஸ்திரீயான எந்த பாரிய இங்கே வெயிலில் செல்லும்போ எந்த பாரியட கண்ணழகு குறைஞ்சாலோ அதனே வேண்டி பாரிக்க கொடை பிடிச்சி போகணும். அப்போ ராமானுஜாச்சாரியன் பண்ணு நின்றே பாரியேக்காள் கூடுதல் அழகுள்ள கண்ணு காணிச்சா எந்த செய்யும். அப்போ தனுர்தாசன் பண்ணு அங்கே கண்ணுள்ள ஆளுடைய அடிமையாக ஆகுனது பகரம் அங்கே உள்ள கண்ணுள்ள ஆளை காணிச்சு நீங்களோட அடிமையாகி ஞான் வரான். சரி வரும் பண்ணு ஸ்ரீரங்க க்ஷேத்திரத்திலேக்கே கொண்டு போய் ஆ தனுர்தாசனை அவட சப்த பிராகார மத்தியே சரசிஜமுகுலோத்பாசமானே விமானே காவேரி மத்தியதேசே மிருதுதர பனிராட்டி.
ഭോഗപര്യങ്കഭാഗേ നിദ്ര കട്ടിലെ പത്മാധാത്രീകരാഭ്യാം പരിചിതചരണം രംഗരാജം ഭജേഹം. രംഗനാഥൻ്റെ ആ ധ്യാന ശ്ലോകം ഇവിടെ പറയുന്നു. സപ്തപ്രാകാരത്തിൻ്റെ ഉള്ളിൽ ആ ഭൂലോക വൈകുണ്ഠമാണ് ശ്രീരംഗം. വൈകുണ്ഠത്തിൽ എങ്ങനെ ഏഴ് വാതിൽ കടന്നു ചെല്ലണമോ അതുപോലെ ഏഴ് രാജഗോപുരം കടന്നു ചെല്ലണം ശ്രീരംഗ ക്ഷേത്രത്തിൽ. ആ ഏഴ് ഗോപുരം കടന്ന് ഉള്ളിൽ ആ ഭഗവാൻ യോഗനെതിരിൽ കിടക്കുന്ന ഭഗവാനെ കാണിച്ചു കൊടുത്തു രാമാനുജാചാര്യൻ ധനുർദാസനക്ക്. നല്ല ആചാര്യൻ കാണിച്ചു കൊടുക്കുമ്പോൾ ഭഗവാൻ വിഗ്രഹമായി കാണിച്ചു കൊടുക്കാറില്ലേ, സ്വന്ത രൂപമേ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഭഗവാന്റെ ആ സ്വന്ത രൂപം ഈ ധനുർദാസൻ കണ്ടു. അങ്ങനെ നോക്കി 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 അവിടെ തന്നെ നിന്നു. പിന്നെ അവിടെ ശാന്തിക്കാരോട് പറഞ്ഞു ഇദ്ദേഹത്തിനെ ഡിസ്റ്റർബ് ചെയ്യണം, അങ്ങനെ നോക്കി നിന്നോട്ടേ പറഞ്ഞു. രാമാനുജാചാര്യനും പുറപ്പെട്ട് ചെന്നു. അങ്ങനെ രാവിലെ ഒരു 10 മണി 11 മണിയാവും ആ സമയത്ത് വന്നതാണ്. അത്താഴ പൂജ നടന്ന് നട അടയ്ക്കുന്നത് വരെ അദ്ദേഹത്തിനെ തൊഴുതുകൊണ്ടേയിരുന്നു. പിന്നെ പുറത്ത് വന്ന് ചോദിച്ചു നാഴിക എത്രയാണെന്ന്. അതുകൊണ്ടാണ് അവിടെ ശ്രീരംഗത്തിൽ ഒരു വാതിലുണ്ട്, നാഴികേട്ടാണ് വാതിൽ. ഈ നാഴിക എത്രയായി എന്ന് ചോദിച്ച ഒരു വാതിൽ. അങ്ങനെ ഗുരുനാഥൻ, നല്ല ഗുരുനാഥനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ പ്രയച്ഛതി ഗുരുപ്രീത വൈകുണ്ഠം യോഗി ദുർലഭം. യോഗി ദുർലഭനായ വൈകുണ്ഠനെ പോണം ഭഗവാനെ കാണിച്ചു കൊടുക്കുന്ന ഒരു നല്ല ഗുരുനാഥനെ നമ്മൾ ആശ്രയിക്കണം. പിന്നെ ആ ധനുർദാസൻ തൻ്റെ മല്യുദ്ധമൊക്കെ വേണ്ട മാറ്റിവെച്ചു. പിന്നെ ശ്രീരംഗ ക്ഷേത്രത്തിൽ ഭഗവാന്റെ വാതിൽ കാവൽക്കാരനായി ജയവിജയനെ പോലെ നിൽക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി അദ്ദേഹത്തിന്. അതുകൊണ്ട് ആ ഗുരുനാഥനെ ആശ്രയിക്കണം എന്നാണ് ഇവിടെ പറയുന്നു. അങ്ങനെ നല്ല ഗുരുനാഥൻ കിട്ടി, ഈ പരീക്ഷത്തിന് കിട്ടി. ഭാഗവതത്തിൽ തന്നെ രണ്ട് ഗുരുനാഥന്മാരുണ്ട്. എല്ലാ ഗുരുനാഥന്മാരും ആദ്യം സംഭാവന എത്രയാണ് ചോദിച്ചിട്ട് ചില ആചാര്യന്മാർ വരുള്ളൂ. ചില ആചാര്യന്മാർ ചോദിച്ച ശേഷം ഇത്ര തന്നാൽ വരും പറയൂ. അങ്ങനെയൊക്കെ കാരണം ഇപ്പോൾ കാലാവസ്ഥയെ കൊണ്ട് അവർ കുറ്റം പറയാൻ പറ്റില്ലേ, അവർക്ക് എത്ര ആവശ്യമോ അത് പറയും. പക്ഷേ സപ്താഹം നടത്തിയിട്ട് ദക്ഷിണ മേടിക്കാതെ സംഭാവന മേടിക്കാതെ പോയ ഒരേ ഗുരുനാഥൻ ആരാണെന്ന് ചോദിച്ചാൽ ഈ ശുഖാചാര്യൻ മാത്രമേ ഉള്ളൂ. എന്താ കാരണം? ഈ ശുഖാചാര്യനക്ക് സംഭാവനയുടെ ആവശ്യമില്ല. സംഭാവന വേണമെങ്കിൽ ശുഖാചാര്യൻ എപ്പോഴും വന്നിരിക്കും. പരീക്ഷിച്ച് ചക്രവർത്തിയായി രാജ്യഭരണം നടത്തുന്ന സമയത്തിൽ ഒരു സപ്താഹം നടത്തിയാൽ എത്ര സംഭാവന കിട്ടുമായിരുന്നു. ഇപ്പോൾ എന്താ, പരീക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഗംഗക്കരയിൽ വെറും ഒറ്റ മുണ്ടോടെ നിൽക്കുന്ന സമയത്തിലാണ് പ്രഭാഷണം ചെയ്യാൻ വന്നത്. അങ്ങനെ ഉള്ള വൈരാഗ്യശീലനായ ഒരു ഗുരുനാഥൻ കിട്ടാൻ പ്രയാസമാണ്. പണ്ട് എൻ്റെ ഗുരുനാഥൻ അങ്ങനെ ചെയ്തിരുന്നു. ദക്ഷിണ മേടിക്കാറില്ലേ, സപ്താഹം നടത്തിയാൽ ദക്ഷിണ മേടിക്കാറില്ലേ, മാത്രമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള ട്രെയിൻ ടിക്കറ്റ് ഉണ്ടല്ലോ, ചാർജ് വണ്ടിക്ക് ഉള്ള പൈസ, വണ്ടിക്ക് പൈസ പോലെ മേടിക്കാറില്ലേ, ആ വണ്ടിക്കുള്ള ടിക്കറ്റ് മേടിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, അപ്പോഴും ദക്ഷിണ മേടിക്കാറില്ല. അങ്ങനെ എൻ്റെ ഗുരുനാഥനൊക്കെ സപ്താഹം നടത്തിയിരുന്ന കാലമാണ്. അങ്ങനെ പണ്ടുള്ള ആചാര്യങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു നല്ല ഗുരുനാഥൻ്റെ അടുത്ത് ഭാഗവതം കേൾക്കുമ്പോഴാണ് ശരിക്കും ആ ഭാഗവതത്തിൻ്റെ ആ അർത്ഥം നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ ശുഖാചാര്യൻ ഭാഗവതം നടത്തുന്ന സമയത്ത് ദേവന്മാരൊക്കെ അവിടെ വന്നു. ശുഖം നത്വാവദൻ സർവേ സ്വകാര്യ കുശലസുതാഹ. ദേവന്മാരൊക്കെ പ്രാർത്ഥിച്ചു ഞങ്ങൾക്ക് ഭാഗവത ഉപദേശം തരണേ. അപ്പോൾ ശുഖാചാര്യൻ നോക്കി, അവർക്ക് അത്ര ഭക്തി ഇല്ലെന്ന് മനസ്സിലാക്കി. ഒരാൾക്ക് ഭക്തി ഉണ്ട് ഇല്ലെന്ന് എങ്ങനെ മനസ്സിലാവാൻ സാധിക്കും? അവർ പറഞ്ഞു കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാം. ഞങ്ങൾ ദേവലോകത്തിൽ നിന്നും അമൃതം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ അമൃതം സ്വീകരിച്ചിട്ട് അതിന് പകരം ഭാഗവതം കൊടുക്കാമോ ചോദിച്ചു. അപ്പോഴാണ് ശുഖാചാര്യൻ പറഞ്ഞു ക്വ സുധാ ക്വ കഥാലോകേ ക്വ കാചഹ. ഈ ദേവലോകത്ത് അമൃതം കുടിച്ച് കുടിച്ച് കഴിയുമ്പോൾ എന്താവും, പുണ്യം നഷ്ടപ്പെട്ട് ദേവലോകത്തിൽ താഴോട്ട് വീഴും. പക്ഷേ ഭാഗവത അമൃതം അങ്ങനെയില്ലേ, കൂടുതൽ കുടിച്ച് കുടിച്ച് ഭാഗവതം കേട്ട് കഴിയുമ്പോൾ എന്താവും, ഇപ്പോൾ വളരെ സൗകര്യമായി. ഈ കോവിഡ് വന്ന സമയം എല്ലാ ആചാര്യങ്ങളും യൂട്യൂബിലോട് എല്ലാ ആചാര്യങ്ങളും പല പ്രഭാഷണങ്ങളും അയക്കുന്നുണ്ട്. അങ്ങനെ ഭാഗവതം കേട്ട് കേട്ട് കഴിയുമ്പോൾ എന്താവും, പുണ്യം കൂടുതലായി നമ്മൾ ഭഗവാന്റെ ഭാഗത്തിൽ എത്തിച്ചേരും.
അങ്ങനെ താഴോട്ട് വീഴില്ല. ഭാഗതകൾ കൂടുതൽ പുണ്യം ജാസ്തിയാവും എന്നാണ് അവിടെ പറഞ്ഞത്. അങ്ങനെ ഈ ദേവലോകാമൃതത്തിനും ഭാഗവതാമൃതത്തിനും നിറച്ച് വ്യത്യാസമുണ്ട്, ഭേദമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് ദേവന്മാരെ വേണ്ട പറഞ്ഞു ശുക്രാചാര്യൻ. എല്ലാ ദേവന്മാരെയും വേണ്ട പറഞ്ഞു, ചില ദേവന്മാർ ഒപ്പം ഇരുന്ന് കേട്ടു എന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. എന്താ കാരണം? കണ്ണിന് ഒരു ദേവനുണ്ട് സൂര്യൻ, ചെവിക്ക് ദേവൻ അശ്വതി ദേവതകൾ, ചെവിക്ക് ദിക്കുകളാണ് ദേവകൾ, മൂക്കിന് അശ്വതി ദേവന്മാർ, ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്ക് അഭിമാനിയായ ദേവന്മാരുണ്ടല്ലോ. അവരൊക്കെ പറയുന്നു ബ്രഹ്മസ്തുതിയിൽ, ഭാഗവതത്തിൽ ബ്രഹ്മ ചെയ്യുന്ന സ്തുതിയിൽ ബ്രഹ്മാവ് പറയുമ്പോൾ നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന ഇന്ദ്രിയ അഭിമാനിയായ ദേവന്മാരൊക്കെ നമ്മളോടൊപ്പം അവരും ഭാഗവതം കേൾക്കുന്നു. അപ്പോൾ അവർ നമുക്ക് ആശീർവാദം ചെയ്യും, ഇവർക്ക് നന്നായി കണ്ണ് തിരയട്ടെ, ചെവി കേൾക്കട്ടെ. നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരൊപ്പം ഉണ്ടാവും, പക്ഷേ അതിൽ പങ്കെടുക്കാറില്ല. നമ്മൾ ഇങ്ങനെ വേണ്ടാത്ത കാച്ചൊക്കെ കാണുമ്പോൾ കണ്ണിന് ദേവനായ സൂര്യൻ നമ്മുടെ ഒപ്പം അവരും കാണാറില്ല. അവർ ഹെൽപ്പ് മാത്രമേ ചെയ്യുള്ളൂ, ഈ കറണ്ട് പോലെ മാത്രം, കറണ്ട് പോലെ. അങ്ങനെ ഇന്ദ്രിയ അഭിമാനി ദേവന്മാർ പോലും സത്കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ ഒപ്പം അത് ആസ്വദിക്കും എന്നാണ് അവർ പറയുന്നു. ബാക്കി ദേവന്മാർക്ക് പോയി അഭക്താംസ്താംശ്ച വിജ്ഞായേ ന ദദൗ സ കഥാമൃതം ശ്രീമദ് ഭാഗവതീ വാർത്താ സുരാണാമപി ദുർലഭ. അതുകൊണ്ടാണ് അവിടെ പറയുന്നു ശ്രീ ഭാഗവതം ദേവന്മാർക്ക് പോലും ദുർലഭമാണ്, ആ ഭാഗവതം നമുക്ക് നാളെ മുതൽ ഇവിടെ വിസ്തരിച്ച് കേൾക്കാനുള്ള ഭാഗ്യം നമുക്ക് അമ്മ തന്നു. അമ്മയുടെ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ഞാണപ്പാൽ കൊടുക്കുന്നതാണ് അമ്മയുടെ അനുഗ്രഹം. സാധാരണ പാൽ എല്ലാ അമ്മ എല്ലാ അമ്മമാരും കൊടുക്കാറുണ്ട്. ഇവിടെ നമ്മുടെ പുതിയേക്കാവ് അമ്മ ഓരോ കൊല്ലമോ നമുക്ക് ഞാണപ്പാലാണ് കൊടുക്കുന്നത്. അതാണ് ഈ ഭാഗവത സപ്താഹം. ഈ സപ്താഹമായിട്ട് ആദ്യം തുടങ്ങിയത് നാരദനാണ്. പണ്ട് നാരദൻ ഈ ഭൂലോകത്തിൽ ഇങ്ങനെ ചുറ്റി നടന്നു. അങ്ങനെ നടന്നു വരുമ്പോൾ ഈ ഭൂലോകത്തിൽ സകല ധർമ്മങ്ങളും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കണ്ടു. വളരെ സങ്കടത്തോടെ അദ്ദേഹം വൃന്ദാവനത്തിൽ ചെന്നു. അവിടെ ചെന്ന് നാമം ജപിച്ച് ചെല്ലുമ്പോൾ യമുനാ തീര വികാരി ജയ രാധേ ഗോവിന്ദ വൃന്ദാവന സഞ്ചാരി ജയ രാധേ ഗോവിന്ദ വൃന്ദാവന സഞ്ചാരി ജയ രാധേ ഗോവിന്ദ മോഹന മുരളീചാരി ജയ രാധേ ഗോവിന്ദ മോഹന മുരളീചാരി ജയ രാധേ ഗോവിന്ദ പുണിമാനസ സഞ്ചാരി ജയ രാധേ ഗോവിന്ദ പുണിമാനസ സഞ്ചാരി ജയ രാധേ ഗോവിന്ദ ഗോവർദ്ധന ഗിരിധാരി ജയ രാധേ ഗോവിന്ദ ഗോവർദ്ധന ഗിരിധാരി ജയ ഗോപീ മാനസഹാരി ജയ രാധേ ഗോവിന്ദ ഗോപീ മാനസഹാരി ജയ രാധേ ഗോവിന്ദ യമുനാ തീര വിഹാരി ജയ രാധേ ഗോവിന്ദ യമുനാ തീരി ജയ രാധേ ഗോവിന്ദ വൃന്ദാവന സഞ്ചാരി ജയ രാധേ ഗോവിന്ദ വൃന്ദാവന സഞ്ചാരി ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ ജയ രാധേ ഗോവിന്ദ. ഇങ്ങനെ നാരദൻ നാമം ചൊല്ലി ആ വൃന്ദാവന തീരത്തിൽ യമുനാ തീരത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിടെ ചെറുപ്പക്കാരിയായി ഒരു 18 വയസ്സ് പ്രായമുള്ള ഒരു യുവതിയെ കണ്ടു, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി നാരദനെ വിളിച്ചു, ഭോഭോ സാധോ ക്ഷണം തിഷ്ഠൻ ഇവിടെ വരൂ. ഉടനെ നാരദൻ അവിടെ വന്നു. നിങ്ങളെപ്പോലെ മഹാത്മാക്കളെ കാണണമെങ്കിൽ യഥാഭാഗ്യം ഭവേത് ഭൂരി, കൂടുതൽ പുണ്യം
ചെയ്തവർക്ക് മാത്രമേ നല്ല സജ്ജനങ്ങളെ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവും. എൻ്റെ കഥ ഒന്ന് കേൾക്കാവോ, എൻ്റെ സങ്കടം ഒന്ന് പറയട്ടേന്ന് അവിടെ ആ പെൺകുട്ടി തൻ്റെ സങ്കടം നാരദ പറഞ്ഞ് കേൾപ്പിച്ചു. എൻ്റെ പേര് ഭക്തി എന്നാണ് പേര്. അഹം ഭക്തിരിഖ്യാതാം, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ജ്ഞാനം വൈരാഗ്യം എന്ന രണ്ട് കുട്ടികൾ. ഞങ്ങൾ മൂന്ന് പേരങ്ങനെ, ആദ്യം ഞാൻ ജനിച്ചത് തമിഴ്നാട്ടിലാണ്. അഹം ഇവിടെ പറയുന്നുണ്ട് ഉത്പന്ന ദ്രവിഡേ സാഹം, തമിഴ്നാട്ടിൽ ഭക്തി ജനിച്ചു പറഞ്ഞാൽ എന്താർത്ഥം? തമിഴ്നാട്ടിലാണ് നായന്മാരുകളും ആഴ്വാറുകളും ഈ ഭക്തിയെ ആദ്യം തുടങ്ങി വച്ചു എന്ന് പറയേണ്ടി വരും. അങ്ങനെ നിറച്ചും ഭക്തന്മാർ തമിഴ്നാട്ടിലുള്ള വലിയ വലിയ അമ്പലങ്ങളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇപ്പോൾ ഉള്ള ജെ സി ബിയൊക്കെ ഇല്ലാത്ത കാലത്ത് അത്ര പൊക്കത്തിൽ കരുങ്കലൊക്കെ മലവില്ലാത്ത സ്ഥലത്തിൽ നിന്നും മലയിൽ നിന്നും കല്ലൊക്കെ കൊണ്ടുവന്ന് ഇത്ര വലിയ വലിയ അമ്പലങ്ങൾ കെട്ടണമെങ്കിൽ ഭക്തി ഉള്ളത് കൊണ്ട് അവർ ചെയ്തു എന്ന് പറയേണ്ടി വരും. അപ്പോൾ തമിഴ്നാട്ടിൽ ഭക്തി ജനിച്ചു. പിന്നെ കർണാടകയെ വൃദ്ധിം ഗത, വൃദ്ധിം കർണാടക ദേശത്തിൽ കുറച്ചുകൂടി ഞാൻ വളർന്നു വന്നു. കാരണം അവിടെ നിറച്ചും ഭക്തന്മാർ ഉണ്ടായിരുന്നു. പുരന്ദരദാസൻ, കനകദാസൻ മുതലായ ഭക്തന്മാർ, വ്യാസദാസൻ മുതലായ ഭക്തന്മാർ. പിന്നെ അവിടെ നിന്നും ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ, മഹാരാഷ്ട്ര ദേശത്തിൽ ചെന്നു. അവിടെ നാമദേവർ, തുകാറാം, ജ്ഞാനേശ്വരം മുതലായ ഭക്തന്മാർ, അവിടത്തുള്ള പണ്ഡരിനാഥൻ പേരുള്ള വിഠല ഭക്തനെ കാണിച്ചു കൊടുത്തു. ഈ ഭക്തന്മാരുടെ ലക്ഷ്യം പാടാൻ നാമവും ഭജിക്കാനുള്ള ഭഗവാന്റെ ദിവ്യ ക്ഷേത്രവും കാണിച്ചു കൊടുത്തു. അതാണ് അവിടെ ഭക്തന്മാരുടെ സംഖ്യ കൂടുതലാവാൻ കാരണം. ഇപ്പോഴും ഈ കർക്കടക മാസം ഏകാദശിയും വൃശ്ചിക മാസ ഏകാദശിയും വലിയ ഉത്സവമായിട്ട് അവിടെ പണ്ഡരപുരത്തിൽ ഭഗവാനെ കാണാൻ ലക്ഷക്കണക്കിന് ആളുകൾ നാമം ജപിച്ചിങ്ങനെ പോകുന്നത് കാണാം. അങ്ങനെ ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ, മഹാരാഷ്ട്രത്തിലൊക്കെ ഞാൻ നന്നായിട്ട് വളർന്നു വന്നു. ഗുർജരേ ജീർണ താങ്കത, ഗുജറാത്ത് ചെന്ന ശേഷം ഞാൻ ക്ഷീണമായി, ഞാൻ ക്ഷീണിതയായി. ഇത് പറയുന്നത് പുരാണ കാലത്തിലാണ്. ഇപ്പോൾ ഗുജറാത്തിൽ നല്ല ഭക്തിയൊക്കെ ഉണ്ട്. ഞാൻ സഞ്ചരിച്ച സ്ഥലത്തിൽ മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് സ്റ്റേറ്റിൽ മാത്രമേ കൂടുതൽ സത്താർ നടക്കുന്ന സ്ഥലം, സ്റ്റേറ്റ് ഒന്ന് ഗുജറാത്ത്, രണ്ടാമത് കേരളം. അങ്ങനെ പറയാൻ പറ്റില്ല, ആദ്യം കേരളം പിന്നെയാണ് ഗുജറാത്ത്. അത്രയും ഭാഗവത സത്താർ നടക്കുന്ന സ്റ്റേറ്റ് രണ്ടേ ഉള്ളൂ. പണ്ട് അങ്ങനെ ഇല്ല ഗുജറാത്തിൽ. കാരണം ഗുജറാത്തിൽ ശ്രീ വല്ലഭാചാര്യൻ അദ്ദേഹം അവതരിച്ച അതിനുശേഷം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, വീട്ടിൽ നല്ല കാര്യം നടത്തിയാലും ഇല്ലെങ്കിൽ ആരെങ്കിലും ജനിക്കും മുമ്പ് സ്ത്രീകൾ ഗർഭവതിയായിരിക്കുമ്പോൾ ഒരു ഭാഗവത സപ്താഹം നടത്തണം, പിന്നെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഒരു സപ്താഹം നടത്തണം, അങ്ങനെയൊക്കെ ശിഷ്യന്മാരെ നിർബന്ധിച്ച് അങ്ങനെ ശിഷ്യന്മാർ കൂടുതൽ ചെയ്ത് ഇപ്പോൾ ഗുജറാത്തിൽ കൂടുതൽ സപ്താഹം നടക്കുന്നുണ്ട്. ഈ ഭക്തിദേവി പറയുന്ന കാലത്ത് സപ്താഹം ഇല്ലാത്ത സമയമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഗുർജരേ ജീർണതാം ഗത. ഇങ്ങനെ നടന്ന് നടന്ന് വന്ന് വൃന്ദാവനത്തിലെത്തിയപ്പോൾ അവിടെ വന്ന ശേഷം ഞാൻ പുനസ്ത്വം വൃന്ദാവനം പുനഃപ്രാപ്യ നവീനേവ സ്വരൂപിനി, വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഞാൻ വീണ്ടും യുവതിയായി മാറി. അപ്പോൾ നാരദൻ പറഞ്ഞു, യുവതിയായി മാറിയപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്, കാരണം എല്ലാവരും യുവതിയായി മാറണമെന്നാണ് ആഗ്രഹം. പ്രായമായാലും കാണുന്നവർക്ക് യുവതിയെ പോലെ തോന്നിയാൽ മതി. അതിനുവേണ്ടിയാണ് ഡൈയൊക്കെ അടിക്കുന്നു, പല്ലൊക്കെ വാങ്ങി വയ്ക്കുന്നു. ഇതൊക്കെ എന്താ കാരണം? കാണുന്നവർക്ക് യുവതിയെ പോലെ തോന്നണം. അപ്പോൾ നീ യുവതിയായി മാറിയതിൽ സന്തോഷിക്കല്ലേ വേണ്ടു. അപ്പോൾ ഇവിടെ പറഞ്ഞു ഭക്തിദേവി, ഞാൻ യുവതിയായി മാറി, എൻ്റെ കുട്ടികൾ വൃദ്ധന്മാരായി കിടക്കുന്നു, അവരെ ഒന്ന് ഉണർത്തണം. ഉടനെ നാരദൻ വേദം, വേദാന്തമൊക്കെ വായിച്ചു, ഗീതമൊക്കെ പഠിച്ചു. എന്നിട്ടും ഈ ആണവീരാക്യം എന്നേക്ക് നിൽക്കില്ല. പിന്നെ ഭക്തിദേവിയെ സമാധാനം ചെയ്തു, വൃദ്ധാഖേരയസേ ബാലേ അഹോ ചിന്താതുരാ കഥം ശ്രീകൃഷ്ണചരണാം ഭോജം സ്മര ദുഃഖം ഗവിഷ്യതി. ഏത് സങ്കടം വന്നാലും കൃഷ്ണനോ എന്ന് വിളിച്ചാൽ മതി, എൻ്റെ സങ്കടമൊക്കെ മാറും. കാരണം സ്ത്രീകളുടെ സങ്കടം നീക്കിയ ഒരേ ദേവൻ ആരാണെന്ന് ചോദിച്ചാൽ കൃഷ്ണനാണ്. സ്ത്രീകൾക്ക് പൊതുവായി ചില സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ മനസ്സിലാക്കി അവരുടെ സങ്കടമൊക്കെ നീക്കിയ ഒരു ദേവൻ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ദ്രൗപദീച്ച, അതൊക്കെ ഇവിടെ പറയുന്നു നാരദൻ, ദ്രൗപദീച്ച പരിത്രാത ഏന കൗരവ കസ്മദാത്. ദ്രൗപദിക്ക്
വസ്ത്രാക്ഷേപം മുതലായ സങ്കടങ്ങൾ വന്നപ്പോൾ കണ്ണനല്ലെ തുണയ്ക്ക് വന്നത്. അതേപോലെ പാളിത ഗോപസുന്ദരി ഗോപികാ സ്ത്രീകളെ രക്ഷിച്ചത് ഭഗവാനല്ലേ. സകൃഷ്ണ വാപിനോഗത, ആ കൃഷ്ണൻ എവിടെയും പോയിട്ടില്ലേ, ആ കൃഷ്ണനെ ഭജിച്ചോളൂ. മേലും കൃഷ്ണനക്ക് ഭക്തിയോടാണ് കൂടുതൽ താത്പര്യം. തന്തു ഭക്തി പ്രിയാതസ്യേ സതതം പ്രാണതോധിക ത്വയാഹൂതസ്തു ഭഗവാന് യാതി നീച ഗൃഹേഷ്വപി. ഒരു നീചന്റെ അടുത്ത് ഭക്തി ഉണ്ടായാലും ആ നീച ഗൃഹത്തിലേക്കും ഭഗവാൻ ചെല്ലും. വലിയ വേദം വേദാന്തൊക്കെ പഠിച്ച ബ്രാഹ്മണൻ പക്ഷേ ഭക്തി ഇല്ലെങ്കിൽ വേസ്റ്റ് എന്നാണ് പറയുന്നത്. വിപ്രാൻ വിഷഡ്ഗുണയുതാദ് അരവിന്ദനാഭ പാദാരവിന്ദ വിമുഖാത് ശോഭചം വരിഷ്ഠം എന്നാണ് പ്രഹ്ലാദത്തിൽ പറയുന്നത്. എല്ലാം അഭ്യസിച്ചിട്ടും ഭക്തി ഇല്ലെങ്കിൽ ആ ബ്രാഹ്മണജന്മാ വേസ്റ്റാണ്. ഒരു നീചനായാലും ഒരു ചണ്ടാളനായാലും അവനക്ക് ഭക്തി ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ഭഗവാൻ ഓടിയെത്തും. ഇതിനൊരു കഥ ഉണ്ട്. ശ്രീരംഗക്ഷേത്രത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, തിരുപ്പാണാഴ്വാർ എന്നാണ് പേര്. 12 ആഴ്വാർമാരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ആഴ്വാറാണ്. പക്ഷേ അദ്ദേഹം ജനിച്ചിട്ട് പഞ്ചമകുലത്തിലായിരുന്നു. പണ്ട് അങ്ങനെ അവരൊക്കെ അമ്പലത്തിൽ കയറ്റാത്ത സമയമായിരുന്നു ആ കാലത്ത്. അദ്ദേഹം അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ ചെല്ലാതെ പുറത്ത് നിന്ന് ഭഗവാനെ നോക്കി പാടിക്കൊണ്ടിരിക്കും. രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗപ്രഭോ രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗപ്രഭോ രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗപ്രഭോ രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗേശമാം പാഹി രംഗപ്രഭോ. വലിയ വലിയ രാജഗോപുരം കെട്ടുന്നത് എന്തിനാ ചോദിച്ചാൽ, അമ്പലത്തിനുള്ളിൽ പോകാൻ പറ്റാത്തവരും സമയം ഇല്ലാത്തവരും പോകുന്ന വഴിയിൽ അമ്പലത്തിൻ്റെ ഗോപുരം കെട്ടി തൊഴുതാൽ മതി, അമ്പലത്തിൽ ഭഗവാനെ തൊഴുതിൻ്റെ ഫലം കിട്ടും. ചിലപ്പോൾ അമ്പലം അടച്ചിട്ടുണ്ടാവും, അപ്പോഴും ഗോപുരം തൊഴുതാൽ മതി. ഗോപുര ദർശനം കോടി പുണ്യം എന്നൊക്കെ പഴഞ്ചൊല്ല തന്നെ ഉണ്ട് തമിഴ്നാട്ടിൽ. അദ്ദേഹം ആ ഗോപുരം തൊഴുതുകൊണ്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കാവേരി കൊല്ലം രണ്ടായിട്ടാണ് നദി, അവിടെ കാവേരി രണ്ടായിട്ട് പോകുന്നു. ദ്വീപ് പോലെയാണ് ശ്രീരംഗം സ്ഥിതി ചെയ്യുന്നു. ഭഗവാന്റെ 108 ദിവ്യക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ ശ്രീരംഗം. 108 പറയുന്നത് ഇവിടെ ഭൂമിയിൽ 106 പിന്നെ പാലാഴി പിന്നെ വൈകുണ്ഠം അതും ചേർത്തിട്ടാണ് 108 ദിവ്യ തിരുപ്പതികൾ ദിവ്യക്ഷേത്രം. 108 തൊഴാൻ പറ്റാത്തവർ ഈ ശ്രീരംഗം തൊഴുതാൽ മതി, 108 തൊഴുതിൻ്റെ ഫലം കിട്ടും എന്നാണ് മഹാത്മാക്കൾ പറയുന്നു. കാവേരി വിരജാതോയം വൈകുണ്ഠം രംഗമന്ദിരം രംഗനാഥോ വാസുദേവ പ്രത്യക്ഷം പരമം പദം. വൈകുണ്ഠത്തിൽ ഓടുന്ന നദിയാണ് വിരജാനദി, അതുപോലെയാണ് കാവേരി. കാവേരി വിരജാതോയം വൈകുണ്ഠം രംഗമന്ദിരം, ആ ഭഗവാന്റെ ദിവ്യക്ഷേത്രമാണ് വൈകുണ്ഠം. രംഗനാഥോ പ്രത്യക്ഷമായ ഒരു പരമപദമാണ് ഈ ഭൂലോക വൈകുണ്ഠമായ ശ്രീരംഗക്ഷേത്രം. അമേരിക്ക ആസ്ട്രേലിയയൊക്കെ ചെന്നവർ പോലും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് ഈ ശ്രീരംഗം നോക്കി തൊഴുതാൽ മതി. ദേശാന്തര ഗതോവാപി ദ്വീപാന്തര ഗതോപിവ ശ്രീരംഗാഭിമുഖോ ഭൂത്വ പ്രണിപത്യ നസീദതി. വേറെ ദ്വീപാന്തരങ്ങൾ ചെന്നവർക്ക് പോലും എന്തെങ്കിലും സങ്കടം വരേണ്ട സമയത്ത് രംഗനാഥ രംഗപ്രഭോണ് ഒന്ന് ഭഗവാൻ നോക്കി ആ ദിക്ക് നോക്കി നമസ്കരിച്ചാൽ മതി, സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് ക്ഷേത്രങ്ങൾ പറയുന്നു, ഈ ക്ഷേത്ര മാഹാത്മ്യം പറയുന്നു. ഇവിടെ ഈ തിരുപ്പാണാഴ് പാണെന്ന് പറയ പാണങ്ങത് ഒരു വാദ്യമാണ്, ഇങ്ങനെ വിവീന പോലെ ഒരു വാദ്യം, അത് വെച്ച് പാടുന്ന ആളാണ് തിരുപ്പാണാഴ്വാർ. അദ്ദേഹം അത് വെച്ച് ആ ഗോപുരം നോക്കി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഭഗവാനെ പൂജിക്കാനുള്ള അർച്ചകർ പൂജ ചെയ്യുന്ന ഭട്ട ആചാര്യന്മാരൊക്കെ ആ കാവേരിയിൽ നദിയിൽ കുളിച്ചിട്ട് അതിൽ കളശത്തിൽ വെള്ളം എടുത്ത് പൂജയ്ക്ക് പോകുന്നു. ഇപ്പോഴും ശ്രീരംഗക്ഷേത്രത്തിൽ അങ്ങനെ നിയമമാണ്. അവർ കുളിച്ചിട്ട് ശുദ്ധമായിട്ട് ആണയുടെ തലയിലാണ് ആ കുടവും വച്ച് ആണയോടുകൂടാണ് അവർ ഭഗവാനെ തിരുപ്പള്ളി എഴിച്ച് എഴുന്നള്ളിക്കാൻ പോകുന്നു, പ്രബോധനം ചെയ്യാം. ഭഗവാന്റെ ശ്രീ രംഗരാജാവല്ലേ, അതുകൊണ്ട് ആണ ഉണ്ടാവും, കുതിര ഉണ്ടാവും, പിന്നെ സുമംഗലികൾ കന്യാസ്ത്രീകൾ വീണ പാട്ടൊക്കെ പാടിയാണ് അങ്ങനെ ഭഗവാനെ പള്ളിയിൽ വളർത്താറുണ്ട്.
അങ്ങനെ ഭഗവാനെ പള്ളിയിൽ വളർത്താൻ വേണ്ടി ആ കളശത്തിൽ വെള്ളം എടുത്ത് പോകുന്ന വഴിയിലാണ് ഈ തിരുപ്പാനാളുടെ നാമം ജപിച്ചിങ്ങനെ ആടിക്കൊണ്ട് ഇങ്ങനെ പാടുന്നു. അവർ രണ്ട് പ്രാവശ്യം വിളിച്ചു ബാണാ ബാണാന്ന്. അദ്ദേഹത്തിൻ്റെ ശരീര പ്രജ്ഞ മറന്നു. അപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ചെയ്തു, ഒരു കല്ലെടുത്ത് ഇങ്ങനെ അടിച്ചു. അതേപോലെ കൃത്യം നെറ്റിയിൽ കൊണ്ടു രക്തം വരാൻ തുടങ്ങി. രക്തം വന്നപ്പോൾ അദ്ദേഹത്തിന് ഉണർന്നു, ബോധം കിട്ടി, മാറി നിന്നു. ഇവരൊക്കെ ഭഗവാനൊക്കെ സുപ്രഭാതം ചെയ്തു. കൗസല്യ സുപ്രചാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ ഉത്തിഷ്ഠ നരസാർദൂല കർത്തവ്യം ദൈവമാണ്ഡികം ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. ഇങ്ങനെ ഭഗവാനക്ക് തിരുപ്പള്ളി ഉണർത്തി ഭഗവാനക്ക് പാലണി അരിക്കാൻ പോകുമ്പോഴാണ് രംഗനാഥൻ വിഗ്രഹ ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ നിന്നും നെറ്റിൽ നിന്നും രക്തം വരുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹം പ്രധാന ആചാര്യൻ ലോകസാരംഗ മുനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ചോദിച്ചു, ഭഗവാനെ നെറ്റിൽ ഇങ്ങനെ ഒരു വ്രണം വന്നിട്ടുണ്ടല്ലോ, എന്താ കാരണം? അപ്പോൾ ഭഗവാൻ ആ പൂജ ചെയ്യുന്ന ആ അദ്ദേഹത്തോട് പറഞ്ഞു, തന്ത്രിയോട് പറഞ്ഞു, ബാണസ്യ മമ ഭക്തസ്യേ ലലാട്ടേ വ്രണ സംഭവാത്. എൻ്റെ ഭക്തനായ ബാണനെ നിങ്ങൾ കല്ലുകൊണ്ട് അടിച്ചില്ലേ, ആ ബാണൻ്റെ നെറ്റിയിൽ കൊണ്ട് ആ വ്രണം എനിക്ക് വന്നു, ഞാൻ ഏറ്റു, അതുകൊണ്ട് ഇങ്ങനെ രക്തം വരുന്നു. പറഞ്ഞപ്പോൾ ഭഗവാൻ ഇതൊക്കെ എന്താ മറന്ന്, എന്ത് ചെയ്യണം, ഈ എനിക്ക് ഒരു സമാധാനം വേണമെങ്കിൽ ആ തിരുപ്പാണാഴ്വാറ ഇവിടെ കൊണ്ടുവരണം. ഉടനെ ഈ പ്രധാന തന്ത്രി വേഗം കൂടി എല്ലാവരോടൊപ്പം അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു, ഒന്ന് അമ്പലത്തിലേക്ക് വരണം. ഭഗവാൻ പറഞ്ഞതാണ്. അപ്പോഴും ആ ബാണം പേരുള്ള ഭക്തൻ പറയുന്നു, ഞങ്ങളുടെ സമ്പ്രദായ പ്രകാരം അമ്പലത്തിൽ കയറാറില്ലേ, ഞങ്ങൾ അമ്പലത്തിൽ കയറാൻ പാടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് തന്നെ ഇരിക്കും, ഞാൻ വരണില്ലേ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞു, ശാസ്ത്രം പറയുന്നത് എന്താണ്, ഭഗവാൻ പറയുന്നതല്ലേ ശാസ്ത്രം, ഭഗവാൻ തന്നെ പറഞ്ഞിട്ട് വറു പറഞ്ഞിട്ടും അദ്ദേഹം വരുന്നില്ലേ. അപ്പോഴാണ് ഈ തന്ത്രി അദ്ദേഹത്തിനെ തോളിൽ ചുമന്ന് കട്ടിയെടുത്ത് ഓടി വന്നു, മാളൊക്കെ അണിച്ച് ഭഗവാന്റെ മുന്നിൽ നിർത്തി. അദ്ദേഹം തിരുപ്പാണാട 10 പാട്ട് പാടി ഭഗവാന്റെ മുന്നിൽ. കൊണ്ടൽ വണ്ണനെ കോവരണായി വെണ്ണയുണ്ട വായൻ, ഇങ്ങനെ 10 പാട്ട്. ആ 10 പാട്ട് പാടി ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചു. പിന്നെ ഭഗവാനോട് ഐക്യമായി. പിന്നെ വീണ്ടും അദ്ദേഹം ജീവിതത്തിൽ വന്നില്ല. അങ്ങനെ തന്നെ ഭഗവാനോട് ഐ ഇങ്ങനെ പല ഭക്തന്മാരുടെ ചരിത്രം നമുക്ക് കാണാം. തിരുപ്പാണാഴ്വാർ ആണ്ടാൾ ഇവരൊക്കെ സാധാരണ ഭഗവാന്റെ ഐക്യമായി പറഞ്ഞാൽ നമ്മൾ എന്ത് വിചാരിക്കും, ജീവൻ പോയി ശരീരം ഉണ്ടായിരുന്നു വിചാരിക്കും. അങ്ങനെ ഇല്ല, ശരീരത്തോട് തന്നെ അവർ ഭഗവാന്റെ ഐക്യമായി. വീണ്ടും ശരീരം ഇല്ല, മീരാബായി ദ്വാരകാധീശനോട് ഐക്യമായി. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പൂരി ജഗന്നാഥസ്വാമി ക്ഷേത്രത്തോട് ആ ഭഗവാന്റെ വിഗ്രഹത്തിൽ ഐക്യമായി. കട്ടിക്കുടിച്ചു അങ്ങനെ ഐക്യമായി. അങ്ങനെ ആവാൻ പറ്റുമോ ചോദിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ശക്തിയിൽ ചെറിയ ഒരു ശക്തിയാണ് ഈ വൈദ്യുതി, ഈ കറണ്ട്. നല്ല പവർഫുൾ കറണ്ട് തൊടുമ്പോൾ എന്താവും, ശരീരം തന്നെ പോവും. കുറച്ച് ഭസ്മം മാത്രമേ ചാറ മാത്രമേ കിട്ടുള്ളൂ. ഭഗവാന്റെ ശക്തിയിൽ ഒരു ലേശം ഉള്ള കറണ്ടിനെ പോലും ശരീരം മുഴുവനും സ്വീകരിക്കാൻ ശക്തി ഉണ്ടെങ്കിൽ ഭഗവാനക്ക് ഭഗവാന്റെ കാര്യം പറയേണ്ടേ വരുമോ? ഭഗവാൻ ചോദിച്ചാൽ നല്ല ഭക്തന്മാരെ ശരീരത്തോട് സ്വീകരിക്കുന്നു. അങ്ങനെയാണ് തുക്കാറാം പേരുള്ള ഭക്തന്മാർ ആ ഭക്തൻ നാമം ജപിക്കുമ്പോൾ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ഗരുഡനെ പറഞ്ഞു വിട്ടു. ആ ഗരുഡവാഹനത്തിൽ കയറി എല്ലാവരോടും നമ്മൾ പോകാറുണ്ടല്ലോ ടാട്ട പറഞ്ഞ്, അങ്ങനെ അദ്ദേഹം പറഞ്ഞു പോയി. ഭാര്യയോടൊപ്പം ടാട്ട പറഞ്ഞ് അദ്ദേഹം പോയതാണ്. ഇപ്പോഴും ശരീരത്തോട് വൈകുണ്ഠം ചെന്ന ആളാണ് അദ്ദേഹം. നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം, പക്ഷേ അദ്ദേഹം അങ്ങനെ വൈകുണ്ഠം ചെന്ന ദിവസം ഇപ്പോഴും അവിടെ ആചരിക്കുന്നുണ്ട്. ദേഹു എന്ന ഗ്രാമമാണ് മഹാരാഷ്ട്രത്തിൽ പൂണായുടെ അടുത്ത്. ഇപ്പോഴും അദ്ദേഹം വൈകുണ്ഠം ചെന്ന ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വരും. അദ്ദേഹം ഒരു മരത്തിൻ്റെ താളിൽ നിന്നാണ് ചുവട്ടിൽ നിന്നാണ് പുറപ്പെട്ടത്. ആ മരം കൃത്യം ആ സമയത്ത് ഉച്ച സമയത്ത് എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ കാറ്റൊന്നും വീശാറില്ല, സ്വയം ഇങ്ങനെ മരം ഇങ്ങനെ ആടുന്നത് എല്ലാവരും കാണും. അതിന് പ്രത്യക്ഷമായി വൈകുണ്ഠം പോയി എന്നതിൻ്റെ ഒരു നിദർശനം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതാണ് ഒരു അത്ഭുതം. അങ്ങനെ അദ്ദേഹം ഭഗവാന്റെ ഐക്യമായി. പറഞ്ഞു വന്ന കാര്യം, യാതി നീചഗൃഹേഷ്വപി, പരമ നീചനായാലും ജാതി ഇവരെ നോക്കേണ്ട ആവശ്യമില്ല, ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ ആണ്ടടുത്ത് എത്തും. അതാണ് ഭക്തിയുടെ മഹാത്മ്യം. നീ പേടിക്കേണ്ട, പറഞ്ഞ് നാരദൻ ആ ജ്ഞാനവീരാഗ്യത്തെ
എഴുന്നേൽപ്പിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് അശരീര വാക്ക് കേട്ടു, നാരദ നീ ഒരു നല്ല കാര്യം നടത്തണം, അപ്പോൾ ഈ ജ്ഞാനവൈരാഗ്യം എഴുന്നേൽക്കും പറഞ്ഞപ്പോൾ നാരദൻ ഏതാണ് നല്ല കാര്യം ചോദിച്ചപ്പോൾ ആ അശരീര വാക്ക് പറഞ്ഞു, സാധുക്കൾ നിനക്ക് പറഞ്ഞു തരും, സാധുക്കളോട് ചോദിച്ചോളൂ. ഉടനെ നാരദൻ പല സാധുക്കളെ കണ്ട് ചോദിച്ചു ഏതാണ് നല്ല കാര്യം. നാരദനൊക്കെ തന്നെ സംശയം പറഞ്ഞാൽ പിന്നെ പഠിച്ചാൽ നല്ല പഠിച്ച ആളാണ് നാരദൻ. നാരദൻ എന്തൊക്കെ പഠിച്ചതിന് ഒരു ലിസ്റ്റ് ഉണ്ട്, ചാന്തോക്കടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. അത്രയും പഠിച്ച ആളാണ്. തമിഴ്നാട്ടിലെ ഒരു മഹാവിദ്വാൻ ഉണ്ടായിരുന്നു, തേതിയൂർ സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അദ്ദേഹം മഹാവിദ്വാനാണ്. അദ്ദേഹം ഭഗവത്ഗീത പ്രഭാഷണം ചെയ്ത അവസാന ദിവസം ഒരു ശ്രോതാവ് വന്ന് പറഞ്ഞു, മഹാത്മാവേ എനിക്ക് ഗീതയിൽ ഒരു സംശയമുണ്ട്, ചോദിച്ചോട്ടെ. ഗീതയിൽ ഒരു സംശയമുണ്ട് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു അദ്ദേഹം, പെട്ടെന്ന് മുണ്ട് അറിയിൽ കെട്ടി ആ ചോദിച്ച ആളെ ഒരു മൂന്ന് പ്രദക്ഷിണം വച്ചു, നമസ്കരിച്ചു. മഹാവിദ്വാൻ അദ്ദേഹം. അദ്ദേഹം നമസ്കരിച്ച് അദ്ദേഹം ശ്രോതാവ് പേടിച്ചു, എന്താണെന്താണ്, അപ്പം ഞാൻ ഇത്രയും കാലം ഗീത പഠിച്ചിട്ടുണ്ട്, എനിക്ക് നിറച്ചും സംശയമുണ്ട്, നിനക്ക് ഒരു സംശയമില്ലേ ഉണ്ടായിരുന്നു. ഒരു സംശയമില്ല അദ്ദേഹം പറഞ്ഞു ശ്രോതാവ്, എനിക്ക് ഓരോ ശ്ലോകത്തിനും സംശയമുണ്ട്, എന്തായാലും എന്നെക്കാൾ നീയാണ് വലിയ ആൾ പറയും. അങ്ങനെ ഇവിടെ പഠിച്ച ആളിൽ വലിയ നിറച്ചും പഠിച്ച ആളാണ് നാരദൻ. നാരദനൊക്കെ തന്നെ സംശയം പറഞ്ഞാൽ പിന്നെ മറുപടി ഒരാളും പറയാൻ തയ്യാറായിട്ടില്ല. അവസാനം നാരദൻ ബദരികാസനത്തിൽ ചെന്നപ്പോൾ നാരദൻ്റെ ഗുരുനാഥൻ അവിടെ വന്നു, സനത്കുമാരൻ. സനത്കുമാരൻ പറഞ്ഞു, ഏറ്റവും നല്ല കാര്യം ഭാഗവത സപ്താഹമാണ്, അതൊക്കെ നമുക്ക് നടത്താം. സപ്താഹം നടത്താൻ എത്ര ചിലവ്, എത്ര പൈസ വേണ്ടി വരും, എത്ര ചിലവാകും, എന്തെങ്കിലും ലിസ്റ്റ് ഉണ്ടോ ചോദിച്ചു. സപ്താഹം നടത്താൻ ഒരു ലിസ്റ്റിൻ്റെ ആവശ്യമില്ല, മിനിമം രണ്ട് പേര് വരും, പറയാൻ ഒരാളും കേൾക്കാൻ ഒരാളും ഉണ്ടായാൽ മതി, സപ്താഹം സുഖമായിട്ട് നടത്താം. പിന്നെ ലിസ്റ്റ് ഒക്കെ നമ്മുടെ സൗകര്യം അനുസരിച്ച്, അവരവരുടെ സൗകര്യം അനുസരിച്ച് ലിസ്റ്റ് അവരുടെ കൂട്ടാൻ കുറയ്ക്കാം, കുഴപ്പമില്ല. പ്രധാനം പറയാൻ ഒരാൾ, കേൾക്കാൻ ഒരാൾ വരും, ഇത്രയേ വേണ്ടു. നമുക്ക് നടത്താൻ പറഞ്ഞ അവർ ബദരികാശ്രമത്തിൽ നിന്നും താഴോട്ട് വന്നു. ഗംഗാദ്വാര സമീപേതു തടമാനന്ദനാമകം, ഹരിദ്വാർ എന്ന ക്ഷേത്രത്തിൽ വെച്ചാണ് അവിടെ ആനന്ദവനം എന്ന ഒരു സ്ഥലത്തിൽ വെച്ച് സപ്താഹം തുടങ്ങി നാരദൻ. എന്താ ഒരു അത്ഭുതം, സപ്താഹം തുടങ്ങിയ സമയത്തിൽ എല്ലാ ക്ഷേത്ര ദേവതന്മാരും എല്ലാ തീർത്ഥദേവതകളൊക്കെ അവിടെ എത്തിച്ചേർന്നു. ഇവിടെ പറയുന്നു, സാധാരണ സപ്താഹം നടത്തിയ ശേഷമാണ് അതിൻ്റെ ഫലം കിട്ടും എന്ന് പറയാറുണ്ട്. ഇവിടെ ഭാഗവത സപ്താഹത്തിൻ്റെ പെരുമ എന്താണെന്ന് പറഞ്ഞാൽ അത് നടത്തും മുമ്പ് തന്നെ അതിൻ്റെ ഫലം കിട്ടിക്കഴിഞ്ഞു. സപ്താഹം തുടങ്ങാനേ ആയിട്ടുള്ളൂ, തുടങ്ങിയിട്ടില്ലേ. തുടങ്ങുന്ന സമയത്തിൽ തന്നെ വൃന്ദാവനത്തിലിരുന്ന ഭക്തിദേവി തൻ്റെ കുട്ടികളുമായി അവിടെ എത്തിച്ചേർന്നു. പ്രായമായ വൃദ്ധന്മാരായി കിടന്ന ആ കുട്ടികൾ രണ്ടുപേരും ഇപ്പോൾ യുവാക്കളായി മാറി എന്നാണ് പറയുന്നത്. ഭക്തി സുതൗതൗരുണൗസഹസാവിരാസീ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാചേതി നാമാനി വദന്തി. നാമം ജപിച്ചുകൊണ്ട് അവിടെ വരുന്നു. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ ഹേ നാഥ നാരായണ വാസുദേവാ ഹേ നാഥ നാരായണ വാസു ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ഹേ നാഥ നാരായണ വാസുദേവ. നാമം ജപിച്ചുകൊണ്ട് അവിടെ വന്നു ഭക്തിദേവി. അവിടെ ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലമുണ്ട്, ചെറുപ്പത്തിൽ ഫ്രീ ആയിട്ടുണ്ട്. പക്ഷെ അന്ന് ഭക്തി വന്ന സമയത്ത് ഇരിക്കാൻ സ്ഥലമില്ല. ഇപ്പോൾ പ്രഭാഷണം ചെയ്യുന്ന സനത്കുമാറിനോട് ചോദിച്ചു, ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടത്? അപ്പോൾ സനത്കുമാരൻ പറഞ്ഞു, കഥ കേൾക്കുന്ന ഭക്തന്മാരുടെ ഹൃദയത്തിൽ പോയി ഇരുന്നോളൂ. എന്താ അർത്ഥം? ആറത്തെ ഭാഗവതം കേൾക്കുന്നുവോ അവരുടെ ഹൃദയത്തിൽ ജ്ഞാനവൈരാഗ്യത്തോടുള്ള ഭക്തി ഉണ്ടാകും. അതാണ് ആ തത്വമാണ് ഇവിടെ ഒരു കഥാരൂപത്തിൽ ചിത്രീകരിക്കുന്നു. അങ്ങനെ ഭക്തിദേവി എല്ലാവരുടെ ഹൃദയത്തിൽ ചെന്നു എന്നിവിടെ പറയുന്നു. പിന്നെ ഇവിടെ മഹാത്മ്യം പറയുന്നു. സനത്കുമാരൻ, ഒരു മഹാഭാവി ആയാലും ഭാഗവതം കൊണ്ട് സദ്ഗതി കിട്ടും, അത് പറയാൻ വേണ്ടി ഒരു കഥ ഇവിടെ പറയുന്നു. തുംഗഭദ്ര നദീ തീരേ അഭൂത്പത്തനമുത്തമം എത്ര വർണ്ണാസ്തധർമ്മേന
സത്യസത്കർമ്മ തത്പരാഹ. പണ്ട് തുംഗഭദ്ര നദീതീരത്തിൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ആത്മദേവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ദുദ്ധുലി എന്നാണ് പേര്. രണ്ടുപേരും വിവാഹം കഴിഞ്ഞിട്ടും പുത്രഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അടുത്തുള്ള ജോസ്യനോട് ചോദിച്ചു, പുത്രഭാഗ്യം ഇല്ലല്ലോ, എന്ത് ചെയ്യണം? ആ ജോസ്യൻ പറഞ്ഞു, ഒരു സന്താനഗോപാലമന്ത്രം ജപിച്ചോളൂ പറഞ്ഞു. സന്താനഗോപാലമന്ത്രം ജപിച്ചു, എന്നിട്ടും പുത്രഭാഗ്യം ഉണ്ടായിട്ടില്ല. പിന്നെ പുരുഷ സൂക്ത ഹോമം ചെയ്യണം. ഇവർ പറഞ്ഞിട്ടുണ്ട്, പല ഗരുഡ പുരാണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞാൽ പുത്രൻ ഉണ്ടാവാൻ വേണ്ടി ചില കർമ്മങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. ഹരിവംശം എന്ന ഒരു പുരാണമുണ്ട്, വ്യാസം വെച്ച്. മഹാഭാരതം 18 പർവ നമ്മൾ വിചാരിച്ചിരിക്കുന്നു. 18 പർവ കഴിഞ്ഞ ശേഷം ബാക്കി 2 പർവ കൂടി ചെയ്തിട്ടുണ്ട് അദ്ദേഹം. വിഷ്ണു പർവ, ഹരിവംശ പർവ, ഭക്തന്മാരുടെ കഥ, പാണ്ഡവന്മാരുടെ കഥ പറയാൻ വേണ്ടി 18 പർവാക്കളും, പിന്നെ കണ്ണൻ്റെ കഥ പറയാൻ വേണ്ടി ഹരിവംശ പർവ, വിഷ്ണു പർവ എന്ന 2 പർവ കൂടി ഉണ്ട്. മൊത്തം 20 അതും കൂടി ചേർക്കുമ്പോഴാണ് 100,000 ഗ്രന്ഥം മഹാഭാരതം വരുള്ളൂ. അങ്ങനെ ഹരിവംശപാരായണം ചെയ്താൽ നവാഹമായിട്ട് സന്താനഭാഗ്യം ഉണ്ടാകും. പുരുഷ സൂക്തഹോമം ചെയ്യാം. പിന്നെ ഇല്ലെങ്കിൽ തെങ്ങ് മരം നട്ട് വെച്ച് പിടിപ്പിച്ചാൽ സന്താനഭാഗ്യം ഉണ്ടാകും. ഗോസേവ, വീട്ടിൽ പശു വളർത്തി അതിനെ വേണ്ട സമയത്ത് ശുശ്രൂഷിച്ചാൽ സന്താനഭാഗ്യം ഉണ്ടാകും. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ട് ദിലീപനത് സന്താനഭാഗ്യം ഉണ്ടായിട്ടില്ല. വസിഷ്ഠനോട് ചോദിച്ചപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, നീ ദേവലോകം ചെന്ന് വരുന്ന വഴിയിൽ കാമധേനു അവിടെ ഇരുന്ന് കിടന്നിരുന്നു. കാമധേനു പ്രദക്ഷിണം വയ്ക്കാതെ നീ അപ്രദക്ഷിണമായി വന്നു. നല്ല ആൾ തര പശു ബ്രാഹ്മണന്മാർ നല്ല മഹാത്മാക്കൾ അവർക്ക് അങ്ങനെ ആളുകളെ കാണുമ്പോൾ പ്രദക്ഷിണമായിട്ട് പോകണം. അവർ ഇങ്ങനെ വന്നാൽ അവരുടെ ഈ വശത്തോട് പോകണം. ഇങ്ങനെ അപ്രദക്ഷിണമായി പോയാൽ അത് അപരാധമാണ്. അങ്ങനെ നീ വന്നപ്പോൾ കാമധേനു നിന്നെ ശപിച്ചതാണ്, സന്താനഭാഗ്യം ഇല്ലാതാവട്ടെ. അപ്പോൾ ദിലീപൻ പറഞ്ഞു, അത് എൻ്റെ ചെവിയിൽ വീണിട്ടില്ലല്ലോ, അത് കാരണം ഗംഗയുടെ ഘോഷം, സ്വർഗത്തിൽ ഗംഗ വീഴുന്ന സമയത്തിലായിരുന്നു, അതുകൊണ്ട് നിനക്ക് ചെവിയിൽ വീണിട്ടില്ല. കാമധേനുടെ പുത്രി നന്ദിനി പശു ഇവിടെ ഉണ്ട്, അതിനെ ശുശ്രൂഷിച്ചാൽ മതി പറഞ്ഞത് കൊണ്ടാണ് നന്ദിനി പശുവെ ശുശ്രൂഷിച്ച ശേഷം ദിലീപനക്ക് ഒരു ഉണ്ണി ഉണ്ടായി. ആ ഉണ്ണിയാണ് രഘു. ആ രഘുവിൻ്റെ പരമ്പരയിൽ ജനിച്ചത് കൊണ്ടാണ് രാമനത് പേരും രാഘവൻ എന്ന പേരാണ് കാരണം. ഇവിടെ എന്താ ഒരു സങ്കടം പറയട്ടെ, ഈ ആത്മദേവൻ സന്താനഭാഗ്യം ഉണ്ടാവാനായിട്ട് ഒരു പശുവിനെ വളർത്തി. പക്ഷേ എന്തായി, ആ പശുവിനും ഒരു പശുക്കുട്ടി ഉണ്ടായിട്ട് പേക്കുട്ടി ഉണ്ടായിട്ടില്ല. തെങ്ങുമരം വെച്ച് പിടിപ്പിച്ചു, പക്ഷേ തെങ്ങുമരത്തിന് തേങ്ങ ഉണ്ടായിട്ടില്ല. പറയുന്നു, സങ്കടത്തോട് പറയുന്നു, യോമയാ രോപിതോ വൃക്ഷ സോപി വഞ്ചത്വ യാമയാ പാല്യത്തെ ധേനു പാല്യത്തെ യാമയാ ധേനുഹു സാ വന്ധ്യ സർവതാ ഭവത്. എൻ്റെ ദുർഭാഗ്യം കൊണ്ടും ഞാൻ വച്ച് പിടിപ്പിക്കുന്ന തെങ്ങ് മരത്തിന് പോലും തേങ്ങ ഉണ്ടാവണില്ലേ, ഞാൻ വളർത്തുന്ന പശുവിന് പോലും പൈക്കുട്ടി ഉണ്ടാവണില്ലല്ലോ എന്ന് ഈ ആത്മദേവൻ സങ്കടത്തോട് ഒരു മഹാത്മാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ആ മഹാത്മാവ് വന്ന് തലയെഴുത്ത് നോക്കി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നീ ഇങ്ങനെ പുത്രഭാഗ്യത്തിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലേ? എന്താ കാരണം, നിന്റെ തലയെഴുത്തിൽ എന്താ എഴുതിയിരിക്കുന്നു? സപ്തജന്മാവധിതവ പുത്രോ നൈവചന, 7 ജന്മത്തിന് നിനക്ക് പുത്രഭാഗ്യം ഇല്ലേ? ഇന്നും ഈ ജന്മം മാത്രമല്ല, ഇന്ന് വരാൻ പോകുന്ന 7 ജന്മത്തിൽ പോലും നിനക്ക് പുത്രഭാഗ്യം ഇല്ലേ? അത് പുത്രഭാഗ്യം ഇല്ലേനെ വിഷമിക്കേണ്ട ആവശ്യമില്ലേ? പുത്രഭാഗ്യമേനു എന്ന് പറയാൻ എന്താ കാരണം? ആ പുത്രൻ നല്ല നാമങ്ങളൊക്കെ ജപിച്ച് അവസാന കാലത്തിൽ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരും. അതിനുവേണ്ടിയല്ലേ സത്സന്താനം ഉണ്ടാവണം പറയുന്നുണ്ട്. ഇപ്പോൾ പുത്രന്മാർക്ക് എല്ലാം ഫാറിനാളെ ഇരിക്കുന്നു, അച്ഛനമാർ ഇവിടെ തനിച്ചിരിക്കുന്നു. പിന്നെ ഈ കോവിഡ് കാലത്തിൽ വരാനും പറ്റില്ല. ഇപ്പോൾ പുത്രനക്ക് വേണ്ടി ബുദ്ധിമുട്ടാണ്ട ആവശ്യമില്ലേ? ഈ സന്യാസം സ്വീകരിച്ചാൽ മതി, ഈ സദ്ഗതി കിട്ടും. സന്യാസം സ്വീകരിച്ചോളൂ പറഞ്ഞപ്പോൾ സന്യാസേ സർവഥാ സുഖം. അപ്പോൾ ഈ ആദരൻ നിർബന്ധിച്ചു, എനിക്ക് പുത്രൻ തന്നെ വേണം. നിർബന്ധിച്ചപ്പോൾ ഒരു പഴം ജപിച്ചു കൊടുത്തു. ഈ പഴം കഴിച്ചാൽ സന്താനഭാഗ്യം ഉണ്ടാകുന്നു. ആ പഴം വാങ്ങിക്കൊണ്ടുപോയി തൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. ഇത് കഴിച്ചോളൂ, നമുക്ക് സന്താനം ഉണ്ടാവും പറഞ്ഞ് ഈ ആത്മദേവൻ തീർത്ഥയാത്രയായി പുറപ്പെട്ടു. ആ ദുന്ധുളി ആത്മദേവൻ്റെ ഭാര്യ ആ കയ്യിൽ പഴവുമായി ഇരിക്കുമ്പോഴാണ് അടുത്ത വീട്ടുകാരി വന്നു, ഇത് എന്താണ് പഴം? ഒരു മഹാത്മാവ് കൊടുത്തതാണ്, എൻ്റെ ഭർത്താവ് പറഞ്ഞു, ഇത് കഴിച്ചാൽ സന്താനം ഉണ്ടാവും. ഇങ്ങനെ
ഒന്നും നടക്കില്ല. ഇതൊക്കെ നമ്മൾ പറ്റിക്കുന്ന കാര്യമാണ്. അങ്ങനെ സന്താനം ഉണ്ടാവുമോ നമുക്ക് പരീക്ഷിച്ച് നോക്കാം. കാരണം ഇപ്പോൾ നല്ല നല്ല സജ്ജനങ്ങൾ ആരാണ് നമുക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞ് ആദ്യം ആ പഴം പശുവിൻ്റെ കയ്യിൽ കൊടുത്തു, പശുവിൻ്റെ അടുത്ത് കുടിച്ചു, പശു കഴിച്ചു. അതുകൊണ്ട് നന്നായി. എന്താ കാരണം? ഈ പഴം കഴിച്ചിട്ട് സന്താനം ഉണ്ടാകുന്നത് വരെ സത്യം മാത്രമേ പറയാവൂ, നുണ പറയാൻ പാടില്ല പറഞ്ഞിട്ടുണ്ട് ആ മഹാത്മാ. ഈ ആത്മദേവൻ്റെ ഭാര്യ വായ തുറന്നാൽ നുണ മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് പശുവിനെ കൊടുത്തത് നന്നായി. പിന്നെ അദ്ദേഹം തീർത്ഥയാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഒരു വർഷത്തിലേറെയായി. തിരിച്ചു വരുമ്പോൾ ഭർത്താവ് ചോദിക്കുമ്പോൾ പറയണ്ടേ, ഇപ്പോൾ തൻ്റെ സഹോദരി പുത്രനെ തൻ്റെ പുത്രനായി പറഞ്ഞു. അദ്ദേഹം വിശ്വസിച്ചു. ആ കുട്ടിക്ക് ദുന്ദുകായെ പേരിട്ടു. ഒരു മൂന്ന് മാസം കഴിഞ്ഞ ശേഷം പശുവിനെ തൊഴുത്തുള്ള പശുവിനെ ഒരു പുണ്യമുണ്ടായി. സാധനം പശുവിനെ പൈക്കുട്ടിയിലേ ഉണ്ടാവേണ്ടത്, ഇവിടെ ഒരു മനുഷ്യ ശിശുവാണ് ഉണ്ടായത്. ചെവി മാത്രം പശുവിൻ്റെതായതുകൊണ്ട് ഗോകർണൻ പേരിട്ടു. എല്ലാവരും നോക്കാൻ വന്നു, അത്ഭുതപ്പെട്ടു. രണ്ടു കുട്ടികളും വളർന്നു വരുന്ന സമയത്താണ് ഈ ഗോകർണൻ മഹാജ്ഞാനിയായി ഇരിക്കുന്നു. ദുന്ദുകാരി മഹാകലഹ, ഈ ദുന്ദുകാരി മഹാദുഷ്ടനായി വളർന്നു വരുന്നു. പ്രായമായ ശേഷം അച്ഛനമ്മമാരെ തള്ളി അവരുടെ പൈസ ഒക്കെ എടുത്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അച്ഛൻ തൻ്റെ രണ്ടാമത്തെ മകൻ ഗോകർണനോട് പറഞ്ഞു, എനിക്ക് വയ്യ ഈ കുടുംബജീവിതം, എനിക്ക് എന്തെങ്കിലും ഉപദേശം തരാവോ ചോദിച്ചപ്പോൾ ഭാഗവതം കൊടുത്തു, ഇത് വായിച്ചോളൂ പറഞ്ഞു. ഈ ഭാഗവതം മുഴുവനും കണ്ടപ്പോൾ ഇത്ര വലിയ പുസ്തകം എനിക്ക് വായിക്കാൻ പറ്റില്ല, അപ്പോൾ മുഴുവനും വായിക്കേണ്ട, ദശമസ്കന്ധം മാത്രം വായിച്ചാൽ മതി പറഞ്ഞു. ഗത ഷഷ്ടി വരുഷ, ഇവിടെ പറയുന്നു 60 വയസ്സായി. 60 വയസ്സായവർക്ക് ഇപ്പോൾ സീനിയർ സിറ്റിസൺ കൺസെഷൻ കൊടുക്കാറുണ്ടല്ലോ, അത് ആദ്യം തുടങ്ങി വെച്ചത് ഇവിടെ ഭാഗവതത്തിലാണ്. 60 വയസ്സ് കഴിഞ്ഞവർ മുഴുവനും ഭാഗവതം വായിക്കേണ്ട ആവശ്യമില്ല, ദശമസ്കന്ധം മാത്രം വായിച്ചാൽ മതി. അങ്ങനെ ക്ലാസ്സിന് പോകുന്നവർക്ക് 60 വയസ്സിന് ശേഷം ഭാഗവത ക്ലാസ് തുടങ്ങാൻ, ഭാഗവതം പഠിക്കാൻ തുടങ്ങുന്നവർ ആദ്യം ജന്മാദേശത്ത് തുടങ്ങേണ്ട, കഥിതോ വംശവിസ്താര എന്ന് തുടങ്ങി ദശമസ്കന്ധം മാത്രം ആദ്യം പഠിക്കുന്നു, അതിനുശേഷം മുഴുവൻ വായിക്കാം. അതുകൊണ്ട് ദശമസ്കന്ധം വായിച്ചോളു പറഞ്ഞു. ശ്രീകൃഷ്ണമാപനിയതം ദശമസ്യ പാഠാത്, ദശമസ്കന്ധം വായിച്ചു അദ്ദേഹം ഭഗവാന്റെ പാദത്തിലെത്തി. പിന്നെ ആത്മദേവന്റെ ഭാര്യ ദുന്ദുലി ഈ തൻ്റെ മഹാന്റെ ശല്യം താങ്ങാൻ വയ്യാതെ അവിടെ തന്നെ വീട്ടിലെ കിണറ്റിൽ വീണ് മരിച്ചു. പിന്നെ ഈ ദുന്ദുകാരി വീട്ടിൽ 5 വേശികളോട് ജീവിതം തുടങ്ങി. അവർക്ക് എന്ത് ചെയ്തു, ഇവനെ വധം ചെയ്ത് അവൻ കൊണ്ടുവന്ന പൈസ ഒക്കെ അവർ കൊണ്ടുപോയി. തീർത്ഥയാത്രയായി പുറപ്പെട്ട ആത്മദേവൻ ഗയാക്ഷേത്രത്തിലേക്ക് ചെന്നു. അവിടെ വിഷ്ണുപാദ ഗയാക്ഷേത്രത്തിൽ ചെന്നപ്പോൾ തൻ്റെ നാട്ടുകാർ അവിടെ വന്നിരുന്നു. അപ്പോൾ നാട്ടുകാരോട് ചോദിച്ചു, എൻ്റെ സഹോദരൻ എങ്ങനെയാണ്, എൻ്റെ സഹോദരനക്ക് സദ്ഗതി ഇല്ലേ, വേശികളൊക്കെ അവനെ വധിച്ചു എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ സഹോദരനക്ക് സദ്ഗതി കിട്ടണേ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പാദത്തിൽ വിഷ്ണുപാദ ക്ഷേത്രത്തിൽ പിണ്ഡപ്രദാനമൊക്കെ ചെയ്തു. ഒരു ഹിന്ദുക്കൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമാണ് വിഷ്ണുപാദത്തിൽ പിണ്ഡപ്രദാനം. പറയാറുണ്ട് തമിഴിൽ, മുണ്ടം ദണ്ഡം പിണ്ഡം ഇത് മൂന്നും അവശ്യം ഒരു ഹിന്ദു ചെയ്തിരിക്കേണ്ടതാണ്. മുണ്ടം പറഞ്ഞാൽ പ്രയാഗക്ഷേത്രം, അലഹാബാദ് പണ്ട് പേരുണ്ടായിരുന്നു, വീണ്ടും പ്രയാഗ തന്നെയാണ്, പ്രയാഗ ത്രിവേണി സംഗമം, അവിടെ ഇപ്പം മുണ്ടനം ചെയ്യണം. സ്ത്രീകൾക്കും ഒരു വേണി ഇതാണെന്ന് പിന്നലിട്ട് അതിൻ്റെ അറ്റത്തിൽ ഒന്ന് മുറിച്ച് ആ ഗംഗയിൽ സമർപ്പിക്കുന്ന ഒരു പ്രത്യേക പൂജ ഉണ്ട്, പൂജയൊക്കെ ഉണ്ട് അവിടെ. വേണി മാധവൻ എന്നാണ് ആ ഭഗവാന്റെ പേര്. അവിടെ മുണ്ടനം ചെയ്യണം. പിന്നെ ദണ്ഡം, കാശി ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെ കാളഭൈരവ ക്ഷേത്രമുണ്ട്, അവിടെ ഒരു അടി, ഒരു ഒന്ന് കയർ കൊണ്ടൊന്ന് അടി, ആ അടി വാങ്ങിയാൽ മതി, പിന്നെ യമലോഹത്തിൽ അടി വാങ്ങേണ്ട ആവശ്യമില്ല. അതാണ് ദണ്ഡം, മുണ്ടം ദണ്ഡം, പിന്നെ ഭഗവാൻ ഗയാക്ഷേത്രത്തിൽ വിഷ്ണുപാദത്തിൽ പിണ്ഡം പ്രധാനം, ഇത് മൂന്നും ചെയ്തിരിക്കണം. അതുകൊണ്ട് ഈ ഗോകർണൻ തൻ്റെ സഹോദരനത്തെ സദ്ഗതി കിട്ടാൻ വേണ്ടി ആ ഗയാക്ഷേത്രത്തിൽ ആർക്ക് വേണമെങ്കിലും പിണ്ഡപ്രദാനം ചെയ്യാം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായി മരിച്ചുപോയി, എൻ്റെ നായിക്ക് സദ്ഗതി കിട്ടണേന്ന് പിണ്ഡപ്രദാനം ചെയ്താൽ അതിന് സദ്ഗതി കിട്ടും. ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഇഷ്ടപിണ്ഡം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഭഗവാന്റെ പാദത്തിൽ പിണ്ഡപ്രദാനമൊക്കെ ചെയ്തിട്ട് ഈ ഗോകർണൻ വീണ്ടും സ്വന്തം ഗ്രാമത്തിലെത്തി. വീട് ഇടിഞ്ഞ് കിടക്കുന്നു, ചിന്ന മാത്രം ബാക്കി അവശേഷിച്ച് കിടന്നു. തിന്നയിലിരുന്ന് അദ്ദേഹം ഇങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്
ஒரு ஆடு வருணது போல தோணி. சக்ருன்மேஷஹா சக்ருத்தஸ்தி சக்ருச்ச மகிஷோ பவத். ஆடு வருணது போல தோணுன்றால் நோக்கும்போ ஆடு இல்லைய, பின்ன ஆணையான நிற்கின்றது. சக்ருத்தஸ்தி பின்ன பார்த்தால் ஒரு எருமை. இன்னும் பல ரூபங்களை காணும்போ நமக்கு பிடிச்சு போகும். அத்தியம் பிடிக்காதா ஆறான சோதிச்சு சோதிச்சப்போ ஒரு ஜீவன் இங்கே கை காணிக்கணும். ஒரு பிரேத ஜீவன் சம்சாரிக்காமல் ஐயாத கை காணிக்கணும். കുറച്ച് ഗിണ്ടിയിൽ നിന്നും വെള്ളം എടുത്ത് പ്രോക്ഷണം ചെയ്തു. ആറാണ ചോദിച്ചപ്പോൾ, ഞാൻ നിൻ്റെ സഹോദരനാണ്, എനിക്ക് സ്വന്തം പുണ്യമോ ഇല്ല, ഒരു മകൻ സത്കർമ്മം ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ പ്രേതമായി നിൽക്കുന്നു, എന്നെ രക്ഷിക്കണേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ ഗയാക്ഷേത്രത്തിൽ പിണ്ഡപ്രദാനം ചെയ്തല്ലോ. അപ്പോൾ ആ പ്രേതം പറയുന്നു, ഗയാശ്രാദ്ധ ശതേനാപി മുക്തിന്മേ ന ഭവിഷ്യതി. സ്വന്തം അമ്മയെപ്പോഴും തള്ളിയ ആളാണ് ഞാൻ, എനിക്ക് ഗയാശ്രാദ്ധം 100 ചെയ്താലും എനിക്ക് സദ്ഗതി കിട്ടില്ലേ, വേറെ എന്തെങ്കിലും ഉപായം അപരം കഞ്ചിത് ത്വം വിചാരയ സാമ്പ്രതം, വേറെ എന്തെങ്കിലും ഉപായം ചെയ്ത് എന്നെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശരി പറഞ്ഞ അദ്ദേഹം നാട്ടിലുള്ള വിദ്വാൻകളോട് ചോദിച്ചു, മരിച്ചുപോയ പാപിക്ക് എന്താണ് പ്രായശ്ചിത്തം? അവർ പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന പാപിക്ക് പ്രായശ്ചിത്തം പറഞ്ഞിട്ടുണ്ട്, മരിച്ചുപോയ പാപിക്ക് പ്രായശ്ചിത്തം ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സൂര്യഭഗവാനെ കുറിച്ച് ചോദിച്ചു, സൂര്യഭഗവാനെ എൻ്റെ സഹോദരനക്ക് സദ്ഗതി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ സൂര്യഭഗവാൻ പറഞ്ഞു, ശ്രീമദ് ഭാഗവതാൻമുക്തി സപ്താഹം വാചനം കുരു ഇതി സൂര്യവച സർവൈഹി ധർമ്മരൂപം തു വിശ്രുതം. ശ്രീമദ് ഭാഗവതം 7 ദിവസം കൊണ്ട് വായിച്ച് കേൾപ്പിച്ചാൽ മതി, ആ ജീവനക്ക് സദ്ഗതി കിട്ടും. അപ്പോൾ അദ്ദേഹം തൻ്റെ വീട്ടിൽ വന്ന് അവിടെ ഒരു പന്തലിട്ടു. അങ്ങനെ പന്തൽ പണ്ടൊക്കെ മുളക്കുച്ചേക്കില് വെച്ചല്ലേ പന്തൽ ഇടാറുണ്ട്, അതിൽ ആവേശിച്ച് ആ പ്രേതവും കേൾക്കുന്നു. ഓരോ ദിവസം വായന പ്രഭാഷണം കഴിഞ്ഞ ശേഷം, പാരായണ പ്രഭാഷണം കഴിഞ്ഞ ശേഷം ഠേ ശബ്ദമുണ്ടാവും. ആ മുളക്കുച്ചിൽ ഓരോ വലിയ വലിയായിട്ട് ഇടയ്ക്കുണ്ടാവില്ലേ, അങ്ങനെ 7 കണുക്കൾ ഉണ്ടായിരുന്നു. ആ 7 ഭേദിച്ച് ആ പ്രേതരൂപിയായിരുന്ന ദുന്ധുകാരി ദിവ്യരൂപത്തോടും ചതുർഭുജ ശംഖചക്ര കഥാപത്മധാരിയായി ദിവ്യരൂപത്തിൽ പുറപ്പെട്ടു. കൊണ്ടുപോവാൻ സുനന്ദൻ നന്ദൻ മുതലായ വിഷ്ണു പാഠകന്മാർ വന്നിരുന്നു. അവരോട് ചോദിച്ചു, ഈ ഗോകർണൻ ഇവിടെ കഥ പറഞ്ഞത് ഞാനാണ്, നിരച്ചും ഭക്തന്മാരുടെ സജ്ജനങ്ങൾ കഥ കേട്ടു, ഭാഗതം കേട്ടവർക്ക് മുക്തി കിട്ടും പറഞ്ഞാൽ എല്ലാവർക്കും വിമാനം കൊണ്ടുവരേണ്ടേ? ഈ ദുന്ധുകായിക്ക് മാത്രം കൊണ്ടുവരാൻ എന്താണ് കാരണം? ഇപ്പോൾ അവർ പറയുന്നു, ഹരിദാസ ഊചുഹു ശ്രവണസ്യ വിഭേദേന ഫലഭേദോത്ര സംസ്ഥിത ശ്രവണം തു കൃതം സർവൈഹി ന തഥാ മനനം കൃതം. സപ്തരാത്രം ഉപോഷീവ പ്രേതേന ശ്രവണം കൃതം. ഇവിടെ 2-3 കാരണം പറയുന്നുണ്ട്. എല്ലാവരും കഥ കേട്ടു, കഥ കേട്ടാൽ മാത്രം പുറ കേട്ട കഥകളെ വീണ്ടും മനനം, രാത്രി പോയി ഉറങ്ങാൻ പാടില്ല. എന്തൊക്കെ അദ്ദേഹം കഥയിൽ പറഞ്ഞു അത് ചിന്തനം, മനനം ചെയ്യണം. മരണം ചെയ്തിട്ടില്ലേ ബാക്കി എല്ലാവരും, ഈ പ്രേതം മരണം ചെയ്തു. പിന്നെ 7 ദിവസം പട്ടിണി കിടന്ന് ഭാഗവതം കേട്ടു. സപ്ത നമ്മളൊക്കെ പട്ടിണി കിടന്ന് ഭാഗവതം കേൾക്കാനായിട്ടില്ല. ഇടയ്ക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട് പ്രസാദമുണ്ട് പറഞ്ഞാലേ ആൾക്കാർ വരുള്ളൂ. അപ്പോൾ നമുക്ക് പട്ടിണി കിടന്ന് കേൾക്കാനുള്ള ശക്തി ആയിട്ടില്ല. പിന്നെ ആ പ്രേതത്തിൻ്റെ ആയസ് അവസാനിച്ചത് കൊണ്ടാണ് മുക്തി കിട്ടി. നമുക്കും മുക്തി ഉണ്ടാവും, ആയസ് അവസാനിക്കുന്ന സമയത്ത് നമുക്കും മുക്തി ഉണ്ടാവും എന്നാണ് പറഞ്ഞു. അപ്പോൾ വീണ്ടും 2-ാമത്തെ സപ്താഹം അദ്ദേഹം ചെയ്തു. നാട്ടുകാരെല്ലാവരും കഥ കേട്ടു, പിന്നെ മരണം ചെയ്തു. അങ്ങനെ ചെയ്ത ശേഷം ഭഗവാൻ, പണ്ട് ഭക്തന്മാരെ പറഞ്ഞു വിട്ട ഭഗവാൻ സ്വയം താണി അവിടെ വന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ വന്ന് അവിടെ ഭാഗവതം കേട്ട എല്ലാവരെയും ആലിംഗനം ചെയ്തു എന്നാണ് പറയുന്നത്. ആലിംഗ്യ അകരോത്സ്വ സദസം കരുകി. അവിടെ ഭാഗവതം കേട്ട എല്ലാവരെയും ആലിംഗനം ചെയ്ത് ഭഗവാൻ ഗോലോകത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ശ്രാദ്ധ സമയത്ത് നമ്മുടെ വീട്ടിൽ ശ്രാദ്ധം നടക്കുന്ന സമയത്ത് ഈ 2 ഭാഗവത മഹാത്മ്യത്തിൽ 4-5 ഈ ദുന്ധുകാരി കഥ വായിച്ചാൽ മതി. ശ്രാദ്ധേ പ്രയുക്തം പിതൃതൃപ്തി ആവകേത്ത്, പിതൃക്കൾക്ക് തൃപ്തി ഉണ്ടാവും, ദിവസവും പഠിക്കുന്നവർക്ക് സദ്ഗതി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ദുന്ധുകാരി ചരിത്രം സമർപ്പിച്ചു. അതിനുശേഷം സപ്താഹം എങ്ങനെ നടത്തണം, സപ്താഹ നിയമവിധിയും കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ 6-ാമത്തെ അധ്യായം സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിക്കുന്ന സമയത്ത് അവിടെ ശുഖാചാര്യൻ പ്രത്യക്ഷമായി എന്നാണ് പറയുന്നത്. കഥാവസാനേ നിജലാഭപൂർണ്ണ തത്രാജയോ ഷോഡശ വാർഷികാസ്തദാ
വ്യാസാത്മജോ ജ്ഞാനമഹത്തി ചന്ദ്രമാ കഥാവസാനേ നിജലാഭപൂർണഃ പ്രേംനാ പഠൻ ഭാഗവതം ശനൈശനൈഃ. അവിടെ സുഖാചാര്യൻ പ്രത്യക്ഷപ്പെട്ടു. സുഖാചാര്യൻ വന്ന ശേഷം സുഖാചാര്യനോട് രണ്ട് വാക്ക് പറയുന്നതിന് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം കുറച്ച് ഭാഗവത ശ്ലോകങ്ങൾ ചൊല്ലി. പിന്നെ എല്ലാവരും അവിടെ നാമസങ്കീർത്തനം ചെയ്തു എന്നാണ് പറയുന്നത്. നന്ദ ആനന്ദ കണ്ട സുന്ദര ഗോപാല, നന്ദ ആനന്ദ കണ്ട സുന്ദര ഗോപാല, നന്ദ ആനന്ദ കണ്ട സുന്ദര ഗോപാല, ആനന്ദ കണ്ട സുന്ദര ഗോപാല, ആനന്ദ ഗോവിന്ദ ഗോപി ഗോപാല, ആനന്ദ ഗോവിന്ദ ഗോപി ഗോപാല, ആനന്ദ സുന്ദര ഗോപാല, ആനന്ദ സുന്ദര ഗോപാല, സുഖാചാര്യൻ അവിടെ നാമം ജപിക്കുമ്പോൾ പറയുന്നു, പ്രഹ്ലാദ താലധാരി. പ്രഹ്ലാദൻ കൈതാളം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു താളം പിടിച്ച് പ്രഹ്ലാദൻ നാമം ജപിക്കുന്നു. തരളഗതിതയാച ഉദ്ധവ കാംസ്യധാരി. ആ കിണ്ണറം വെങ്കളതാളം പിടിച്ചുകൊണ്ടാണ് ഉദ്ധവൻ അവിടെ നാമം ജപിക്കുന്നു. വീണാധാരി സുദർഷിണി. നാരദൻ വീണ വായിക്കുന്നു. സ്വരകുശലതയാ രാഗകർത്ത അർജുനോഭൂത്. അർജുനൻ ഊർവശിയിൽ സംഗീതം പഠിച്ച ആളാണ്, ദേവലോക സംഗീതം പഠിച്ച ആളാണ്. അവിടെ രാഗം ആലാപനങ്ങളൊക്കെ അർജുനൻ ചെയ്യുന്നു. ഇന്ദ്രോവാദി മൃദംഗം. സുഖാചാര്യന്റെ ഭജനയ്ക്ക് മൃദംഗം വായിച്ച ഭാഗ്യം വിചാരിച്ച് ഇന്ദ്രൻ തന്നെ മൃദംഗവുമായി അവിടെ എത്തിച്ചേർന്നു. ഇന്ദ്രോവാദി മൃദംഗം. ജയ ജയ സുഖരാ കീർത്തനേ തേ കുമാരാ. സനത്കുമാരാദികൾ ദേഹോ ദേഹോനെ ഇടയ്ക്ക് ശബ്ദം കൊടുക്കുന്നു. യത്രാഗ്രേ ഭാവഭക്ത സരസരചനയാ വ്യാസപുത്രോ ബഭൂവ. ശ്രീ സുഖാചാര്യ പ്രധാനമായി നാമം ജപിക്കുമ്പോൾ, നാമകീർത്തനം ചെയ്യുമ്പോൾ ഈ നാമകീർത്തനത്തിൽ പ്രധാനമായി രണ്ട് വാദ്യങ്ങൾ വന്നു. വീണ ഉണ്ടായിരുന്നു, മൃദംഗം ഉണ്ടായിരുന്നു. ഒന്ന് മിസ്സായി. ഓടക്കുഴ വീണ വേണു മൃദംഗം, ഇത് മൂന്നും വേദത്തിൽ പറഞ്ഞ വാദ്യങ്ങളാണ്. വീണ വേണു ഇതിൽ ഓടക്കുഴ മിസ്സായി വിചാരിച്ച് നോക്കി ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. മധുരോ മുരളീധര. സാധാരണ ഭഗവാൻ സംഘചക്രമായിട്ട് വരാറുണ്ട്. ഇവിടെ ഭജനയ്ക്ക് വരുമ്പോൾ ശംഖുചക്രത്തിൻ്റെ ആവശ്യമില്ലേ വിചാരിച്ച് ഭഗവാൻ ഓടത്തോളമായി ഇവിടെ നിൽക്കുന്നത് പോലെ തന്നെയാണ് ഭഗവാൻ ഓടത്തോളമായി അവിടെ എത്തിച്ചേർന്നു. നാരദൻ എല്ലാവരും നമസ്കരിച്ചു. എന്താ വേണം ചോദിച്ചപ്പോൾ പ്രാർത്ഥിച്ചു നാരദൻ. മനോരഥോയം പരിപൂരണീയ. എൻ്റെ മനോരഥൻ പൂർണ്ണമാക്കി തരണേ. നാരദൻ്റെ മനോരഥം എന്താണ്? ഗേഹേ ഗേഹേ ജനേ ജനേ. എല്ലാവർക്കും ഭക്തി ഉണ്ടാവണം, അതാണ് ഭാഗവതത്തിൻ്റെ പ്രധാന സങ്കല്പം. അപ്പോൾ അതാണ് ഓരോ കർമ്മത്തിനും സങ്കല്പം ചെയ്യാറുണ്ടല്ലോ. ഈ ഭാഗവത സപ്താഹത്തിൻ്റെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഭക്തി ഉണ്ടാവണം. ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സ്വയം കിട്ടിക്കൊള്ളും. അങ്ങനെ എല്ലാവർക്കും ഭക്തി ഉണ്ടാവാൻ വേണ്ടിയാണ് നാരദൻ്റെ സങ്കല്പം. അത് ഇവിടെ സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗവതം മഹാത്മ്യം സമർപ്പിക്കുന്നു. ഏത് സത്കർമ്മം ചെയ്താലും അത് വിധിയാവരണം പ്രധാനമായിട്ട് യാഥാർത്ഥ്യം ആ സിൻസിയാരിറ്റിയോട് ചെയ്യണം. കഥ കേൾക്കുന്നവരും പറയുന്നവരും പിന്നെ സഹായിക്കുന്നവരും ഭക്ഷണം ഉണ്ടാക്കുന്നവരും പൂജ ചെയ്യുന്നവരും ആർക്ക് എന്ത് കർമ്മം ചെയ്താലും അതിൻ്റെ സിൻസിയാരിറ്റി, എന്ത് പറയും മലയാളത്തിൽ,
അത് യാഥാർത്ഥ്യമായിട്ട് ആ താല്പര്യത്തോട് അത് ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഫലം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മഹാത്മ്യം സമർപ്പിക്കുന്നു. നമുക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും കൊണ്ടുവരുത്തേണ്ട സമയമായി. നാളെ മുതലാണ് സപ്താഹ കർമ്മങ്ങൾ തുടങ്ങുന്നു. നാളെ രാവിലെ 6:00 വിഷ്ണു സഹസ്രനാമത്തോട് തുടങ്ങും. സഹസ്രനാമം രാവിലെ ചൊല്ലുന്നത് പകരവിശേഷമാണ്. സഹസ്രനാമം, ഭഗവത്ഗീത, പിന്നെ ഭീഷ്മസ്തുതി, ഗജേന്ദ്രസ്തുതി, രുദ്രഗീതം, ഇതൊക്കെ രാവിലെ ചൊല്ലേണ്ട ശ്ലോകങ്ങളാണ്. അതിൽ പ്രധാനമായിട്ട് സഹസ്രനാമം. രാവിലെ സഹസ്രനാമം ചൊല്ലുമ്പോൾ നമ്മുടെ തലയെഴുത്ത് മാറി കിട്ടും എന്നാണ് പറയുന്നു. അപ്പോൾ നമ്മുടെ തലയെഴുത്ത് മാറണം ആഗ്രഹിക്കുന്നതൊക്കെ രാവിലെ തന്നെ എത്തിച്ചേർന്നോളൂ. 6:00 സഹസ്രനാമത്തോട് തുടങ്ങും. പിന്നെ കൂട്ടു പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ നമുക്ക് വ്യാധിയൊക്കെ മാറണം, നമുക്ക് ആരോഗ്യം ഉണ്ടാവണം, നല്ല ബുദ്ധി ഉണ്ടാവണം, കുട്ടികൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണം എന്നുള്ള മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരും. അതുകൊണ്ട് പറഞ്ഞവർ കുട്ടികളുമായി വന്നാൽ നന്നായി. അങ്ങനെ കൂട്ടു പ്രാർത്ഥന ചൊല്ലിത്തരും. ആ പ്രാർത്ഥന ചൊല്ലി ഒരു കീർത്തനങ്ങളിൽ സമർപ്പിച്ച് വായന തുടങ്ങും. രാവിലെ ഒരു 8:00 നിർത്തും. 8:00 നിർത്തും മുമ്പ് ഒരു പ്രഭാഷണം, ഓരോ ഇടവേള നിർത്തുന്ന സമയത്ത് ഒരു പ്രഭാഷണം ഉണ്ടാവും. 8:00 വരെ 8:30 പാരായണം ചെയ്യും, ഒരു ചെറിയ പ്രഭാഷണം. പിന്നെ വീണ്ടും 9:00 ശേഷം 9:30 തുടങ്ങിയ 11:30 പാരായണം ചെയ്യും. പിന്നെ 11:00 മുതൽ 12:30 ഒരു പ്രഭാഷണം. പിന്നെ അതിനുശേഷം വീണ്ടും വായന 3:00 വരെ, 3:00 ശേഷം പ്രഭാഷണം. പിന്നെ 4:00 ഇടവേള. പിന്നെ 4:30 തുടങ്ങിയ 6:30 ഇതേപോലെ. സൂര്യോദയം ആരോഗ്യ എന്നാണ് മഹാത്മ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. സൂര്യോദയം തുടങ്ങി സൂര്യൻ അസ്തമനം മുമ്പ് നിർത്തുന്നതാണ് പണ്ടത്തെ സമ്പ്രദായം. ഇപ്പോൾ സമയം മുഴുവനും പറയാൻ സമയം ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ചില ആചാര്യന്മാർ രാത്രി പ്രഭാഷണമൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് സന്ധ്യാവനമൊക്കെ ചെയ്തിട്ട് അതൊക്കെ ചെയ്താൽ നന്നായി, ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മഹാത്മ്യത്തിൽ പറഞ്ഞ രീതിയിൽ സൂര്യോദയം തുടങ്ങി സൂര്യ അസ്തമനം വരെ നമുക്ക് പാരായണം പ്രഭാഷണം ചെയ്ത് ഈ സപ്താഹയജ്ഞം അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാസങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ, ഒരു ഗുരുകീർത്തനം ദീപാരാധനയോട് സമർപ്പിക്കാം. സ്വജനകൃതമല സരോവര വികസിത സരസീരുഗ മൃദു ചലനാ ഗോപീചന്ദന തിലക ജയ ജയ കളിമദഹരണ ജയ ഹരി നാമ വിതരണ ജയ ഗീത കരസുധു വചന ഹേമ ശൈല സമധീര ഉദാരാ കരുണാ പാരാ പാരാ ജയ ശ്രീ മാധുരി രമണാ ജയ ശ്രീ മാധുരി രമണാ ജയ ശ്രീ മാധുരി രമണാ ദേവോ ശ്രീമികേന്ദ്ര സദ്ഗുരു മഹാരാജ കീ ജയ. ദീപാരാധന ജയ ജയ ഭാഗവത ഹേമാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത രാധാരമണ സുന്ദര മുരാരി ശരണം ശരണയുഗം പവന പുരേ രാധാ കൃഷ്ണ ശരണം ശരണയുഗം ഹരി ചരണം ശരണയുഗം ദേവി പാർവതി നന്ദരി ശരണം താമ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ശരണയുഗം ശംഭോ ശരണം മേ തവ ശരണയുഗം ഹരിഹര പുത്രാസിത വത്സല ശരണം മേ തവ ശരണയുഗം നന്ദകുമാരാണവണിക ചോര ശരണം മേ തവ ശരണയുഗം ഹരി ശരണം മേ തവ ശരണയുഗം സർവത്ര ഗോവിന്ദനാസങ്കീർത്തനം ഗോവിന്ദഗോ ദേവോ സദ്ഗുരുണാ മഹാരാജ കീ ജയ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേന മഹീം മഹീശാഃ ഗോബ്രാഹ്മണേഭ്യ സുഖമസ്തു നിത്യം ലോകാഃ സ്വസ്ഥാഃ സുഖിനോ ഭവന്തു കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ ജയ ഗോ സദ്ഗുരുനാഥ മഹാരാജ് ജയ് രാധേ ശ്യാം.